ഹരേഷ്ണ പ്രണാമം എല്ലാവർക്കും. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദിരയേത് നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടികി മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരി യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരുദീനധാരിണം ശ്രീചൈതന്യമീശ്വരം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാ ജലശലാകയാ ചക്ഷുർമിനിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാദിസഭാന്തികം വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗരജാതം സഹന രഘുനാഥാനിതം തം സജീവം സാദേവം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണാം പാദാൻ സകലലളിത ശ്രീവിശാഖാനീം താം ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ തപ്തകാഞ്ചന ഗൗരാംഗേ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. പഞ്ചകൽപതരൂപേ ച കൃപാ സിന്ധിഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ നമസ്തേ സാരസ്വദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ്, ഗുരുദേവ്ക്ക് ജയ്, അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ്. എല്ലാവർക്കും പ്രണാമം. ഇന്നത്തെ ക്ലാസ് എത്രാമത്തെ ശ്ലോകമായി മാതാജി? നമ്മള് 7 ലാസ്റ്റ് എത്ര വരെ എത്തിയിട്ടുണ്ടായിരുന്നു? പ്രഭു 23 വരെ ആയിട്ടുണ്ട്. നമുക്ക് 23 വരെ ആയി അല്ലെ? 24 തുടങ്ങണം അല്ലേ? അതെ അതെ. ഓക്കെ, താങ്ക് യു മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവരും ബുക്ക് വാങ്ങിക്കണം കേട്ടോ. ബുക്ക് വാങ്ങിക്കാത്തവരോട് ഞാൻ വീണ്ടും റിക്വസ്റ്റ് ചെയ്യാം, ബുക്ക് എന്തായാലും എല്ലാവരിക്കലും ഉണ്ടാവണം. കാരണം നമ്മൾ ബുക്ക് വെച്ച് എടുക്കണത്. പിന്നല്ലെങ്കിലും ഈ ബുക്കിന്റെ പ്രത്യേകത ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? കാരണം ഭക്തിവേദാന്ത സ്വാമി പ്രഭുപാദർ ഇത്രയും ഇതായിട്ടാണ് ഈ ബുക്കുകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. അറ്റ്ലീസ്റ്റ് നമ്മളൊരു ബുക്കെങ്കിലും വാങ്ങിക്കാന്നുള്ളത് നമ്മളെ മിനിമം ഡ്യൂട്ടിയാണ്. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാവരും ഇപ്പൊ 6 അധ്യായം കഴിയുന്നതോടുകൂടി പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് എല്ലാവരും നാമജപം തുടങ്ങിയിരിക്കണം എന്നാ പറയുന്നത്. കാരണം ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇല്ലാണ്ട് നമുക്ക് ആത്മീയതയിലേക്ക് കടക്കാൻ കഴിയില്ല. എല്ലാവരും അത് ശ്രദ്ധിക്കാം. ഓക്കെ, നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. 24ാമത്തെ ശ്ലോകം. നമുക്ക് ക്ലാസ് ജ്ഞാനവിജ്ഞാന യോഗം അല്ലെ? 7ാമത്തെ അധ്യായമാണ് ജ്ഞാനവിജ്ഞാന യോഗമാണ്. അതിൽ പറഞ്ഞത് അവ്യക്തം വ്യക്തമാപന്നം മന്യന്തേ മാമ ബുദ്ധയാ പരംഭാവമജാനന്ദോ മാമ വയ്യമനുത്തമം.
പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ കൃഷ്ണൻ ഒരിക്കൽ അവ്യക്തഗതനായിരുന്നെന്നും പിന്നീട് വ്യക്തിയായതെന്നും എന്നെ മനസ്സിലാക്കാത്ത മന്ദബുദ്ധികൾ കരുതുന്നു. അക്ഷയും അത്യുന്നതനുമായ എന്റെ ഉത്കൃഷ്ട സ്വഭാവത്തെ ആത്മജ്ഞാനികൾക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഭഗവാനെ പറ്റി ഭഗവാൻ പറഞ്ഞു തരുന്നതാണ്. എന്താണ് ഭഗവാൻ? ഭഗവാൻ എന്ന് പറയുമ്പോൾ നമുക്കൊരു അതീന്ദ്രിയാണ് അല്ലെ. ഭഗവാന്റെ ശരീരവും ഭഗവാന്റെ ആത്മാവും ഒന്ന് തന്നെയാണ്. നമ്മുടെ ശരീരവും ആത്മാവും വെവ്വേറെയാണ്, ഭഗവാന്റെ ശരീരവും ആത്മാവും ഒന്ന് തന്നെയാണ്. അതിന് പറയുന്നത് അത് വ്യക്തി സാധാരണ ജനങ്ങൾക്ക് ഭഗവാനെ പോലെ ഒരു വ്യക്തിനെ മാത്രമേ അവർക്ക് കാണാൻ പറ്റുള്ളൂ. അത് അതീന്ദ്ര ലെവലിൽ അവർക്ക് കാണാൻ പറ്റില്ല. അതിനവരെ മന്ദബുദ്ധികൾ എന്ന് വിശേഷിപ്പിക്കുന്നത് അല്ലെ. അതേപോലെ അക്ഷയും അത്യുന്നതുമായ, അതായത് ഭഗവാന്റെ വ്യക്തിഗത രൂപം സാധാരണ ആർക്കും മനസ്സിലാവും. അത് ഭക്തനൊഴിച്ച് വേറൊരാൾക്കും അത് കഴിയില്ല. അതാണ് അവർ ആത്മജ്ഞാനികൾ കൂടി എന്ന് പറയുന്നത്. ഇപ്പൊ ഇവിടെ ആത്മജ്ഞാനികളെ വേറെ രീതി പറഞ്ഞത് ദേവാരാധനകളൊക്കെ ആത്മജ്ഞാനികളുടെ കൂട്ടത്തിലാണ് വരുന്നത്. അവർക്ക് അത് അറിയാത്ത കാരണം കൊണ്ടാണ് അത് അവരിങ്ങനെ ചെയ്തു പോകുന്നത്. അതാണ് ഇതിൽ പറയുന്നത്. അതിൽ പറഞ്ഞു ഭഗവാൻ കൃഷ്ണൻ തന്റെ യഥാർത്ഥ രൂപത്തിലാണ് ഇവിടെ അർജുനൻ ഉപദേശിക്കുന്നത്. കാരണം നമുക്കറിയാം ഭഗവാന്റെ യഥാർത്ഥ രൂപം എന്നാണ് ശ്യാമസുന്ദര രൂപമാണ് അല്ലെ. ആ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ അർജുനൻ ഇത് ചെയ്യുന്നത്, ആരാധിക്കുന്നത്. അതാണ് അതിൽ പറഞ്ഞത്. മൂഢമായ അവ്യക്തിഗത ബാധകൾ ഭഗവാന്റെ വ്യക്തിഗതനല്ല എന്ന് സിദ്ധാന്തിക്കുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ രീതിയിൽ അവര് കാണുമ്പോഴത് ഭഗവാന്റെ രൂപം കാണുമ്പോൾ തന്നെ അവര് ചിന്താഗതി ഇപ്പൊ നമുക്കറിയാം മഹാഭാരത യുദ്ധത്തില് മറ്റുള്ള പലരും ഉണ്ടായിരുന്നു. ആ രൂപം കാണുന്നുണ്ടെങ്കിലും അവർ അതീന്ദ്ര രൂപത്തിലല്ല കാണുന്നത്, അത് മനുഷ്യരൂപമായിട്ട് അവർക്ക് കാണണം. അതാണ് പ്രശ്നം. അതാണ് പറഞ്ഞ അതീന്ദ്ര രൂപത്തെ മനസ്സിലാക്കുന്നവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ ശരിക്കും ഭക്തർക്ക് മാത്രമേ കഴിയുള്ളൂ എന്ന് പറഞ്ഞത്. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നിന്ന് അനുഗ്രഹത്തിന് ഒരു പൊടിയെങ്കിലും ലഭിച്ചതിന് അങ്ങയുടെ വ്യക്തിപ്രഭാവം മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അത്ര ചെറിയൊരു കരുണെങ്കിലും ഇല്ലെങ്കിൽ ഭഗവാന്റെ രൂപം അല്ലെങ്കിൽ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ നമുക്ക് അഭയം നേടാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ അത് കഴിഞ്ഞിട്ടാണ് ഭഗവാന്റെ അതീന്ദ്ര രൂപത്തെ മനസ്സിലാക്കാന്നുള്ളത്. അത്രയും ടഫാണ്. കാരണം ഭഗവാന്റെ ഒരു അനുഗ്രഹം ഇല്ലാതെ ഭഗവാനെ പറ്റി അറിയാനോ ഭഗവാന്റെ രൂപത്തെ അറിയാനോ നമുക്ക് കഴിയില്ല. കാരണം മഹാഭാരത യുദ്ധത്തിൽ നമുക്കറിയാം അത്ര അധികം വ്യക്തികൾ ഉണ്ടായിരുന്നല്ലേ. പക്ഷെ ഭഗവാനെ ശരിക്കും കാണുന്നത്, ഭഗവാന്റെ അതീന്ദ്ര രൂപത്തിൽ കാണുന്നത് വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ അല്ലെ. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ആണ് അർജുനൻ. അപ്പൊ ഒരു ഭക്തന് മാത്രമേ അതീന്ദ്ര രൂപത്തില് ഭഗവാനെ കാണാൻ കഴിയും. അപ്പൊ ബാക്കിയുള്ളവരൊക്കെ ഭഗവാനെ ആ സമയത്തും കണ്ടിരുന്നത് എങ്ങനെയാണ്? മനുഷ്യ രൂപത്തിൽ തന്നെയാണ് അല്ലെ. അത് നമുക്കറിയാം. നമ്മൾ രാജസൂയ യജ്ഞം നടത്തുന്ന സമയത്ത് യുധിഷ്ഠിര മഹാരാജാവ് പറയുന്നുണ്ട്, ഇതിൽ ഏറ്റവും കൂടുതൽ ഭഗവാനെ തന്നെയാണ് അതിൽ ഇരുത്തേണ്ടതെന്ന് പറയും. മറ്റുള്ളവർ സമ്മതിക്കുന്ന ഭഗവാനെ അതേ രീതിയിൽ മറ്റുള്ളവർ കാരണം സാധാരണ മനുഷ്യനെ പോലെയാണ്. അങ്ങനെ ഭക്തന് മാത്രമേ അതീന്ദ്ര രൂപം മനസ്സിലാക്കാൻ കഴിയുള്ളൂ, മറ്റുള്ളവർക്ക് അതീന്ദ്ര രൂപം മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഈ ശ്ലോകത്തിൽ കൂടി പറഞ്ഞു തരുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം ഉണ്ടായിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം ദുര്യോധനം കാണിച്ചു കൊടുക്കുന്നുണ്ട് ഭഗവാന്റെ രൂപം, വിശ്വരൂപം അല്ലെങ്കിലും ആ ലെവലിൽ കാണിച്ചു കൊടുക്കുമ്പോ അത് ശരിക്കും ദുര്യോധനത് മനസ്സിലാക്കേണ്ട ഒരു മായാജാലക്കാരൻ എന്ന് പറയുന്ന ഒരു രംഗമുണ്ട്. അപ്പൊ ഇതെല്ലാം കാണിക്കുന്ന തന്നെ സാധാരണ ജനങ്ങൾക്ക് എപ്പോഴും ഭഗവാനെ കാണുമ്പോൾ അത് സാധാരണ രൂപം, കാരണം സാധാരണ രൂപത്തിൽ തന്നെയാണ് അവർക്കത് മനസ്സിലാവുള്ളൂ. അവർക്ക് ഭഗവാന്റെ അതീന്ദ്ര രൂപത്തിൽ ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് പറഞ്ഞത്. അതിന് വ്യക്തിഗതമായ ഭഗവത് സ്വരൂപം അവർക്ക് അതീന്ദ്രിയ അത് ഭക്തർക്കല്ലാത്തവർക്ക് മനസ്സിലാകാൻ സാധിക്കില്ല. പരമസത്യം അവ്യക്തിഗതമാണെന്ന് കരുതുന്നവരെ അബദ്ധ ബുദ്ധികൾ എന്നാണ് ഭഗവത് വെച്ചിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ സാധാരണ ലെവലിൽ ഒന്നും കൂടെ താഴ്ന്ന ലെവലിലുള്ള വ്യക്തികൾ വീണ്ടും ഒന്ന് ചിന്തിക്കാൻ തന്നെ, ഭക്തന്മാരിലും താഴ്ന്ന ലെവലിലുള്ള വ്യക്തികൾ ചിന്തിക്കാൻ അറിഞ്ഞ് എന്തോ ഒരു ശക്തിയുണ്ട്, ആ ശക്തി നിന്നാണ് ഇതൊക്കെ വരുന്നുള്ള ഒരു ചിന്താഗതി വരും. മനസ്സിലായി? അതിന് ആയ രൂപത്തെയാണ് ശരിക്കും പറഞ്ഞത് ഭഗവാന്റെ ഒരു രൂപം. നമ്മൾ ഭഗവാന്റെ അംശമാണെങ്കിൽ നമുക്കൊരു രൂപമുണ്ടെങ്കിൽ, നമുക്കൊരു ആത്മീയ രൂപമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഭഗവാനും ഒരു ആത്മീയ രൂപമുണ്ട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന്. ഓക്കെ, അടുത്ത ശ്ലോകം 25-ാമത്തെ. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃത മൂഢേയം നാഭിജാനദ്ദി ലോകമാമജമാവയം. ബുദ്ധിയില്ലാത്ത മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്ന് എന്നെ മറച്ചു വയ്ക്കുന്നു. തന്മൂലം അജനും അവ്യയനുമായി ഞാൻ എന്ന് അവർ അറിയുന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഭഗവാനിലേക്ക് എത്തണമെങ്കിൽ രണ്ട് ശക്തികളെ കടന്നിട്ട് വേണം നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഒന്ന് നമ്മളെ ബഹിരംഗ ശക്തി അല്ലെങ്കിൽ ദുർഗാദേവി എന്ന് പറയും, അല്ലെങ്കിൽ യോഗമായ അടുത്ത ലെവല് ആന്തരിക ശക്തി, അതായത്
രാധാറാണി ഇവര് രണ്ടുപേരും കഴിഞ്ഞിട്ട് വേണം ഭഗവാനിലേക്ക് എത്താൻ. അതിന് പറഞ്ഞ ബുദ്ധി ഇല്ലാത്തവർക്ക് മൂഢന്മാർക്ക് ഞാൻ ഒരിക്കലും യോഗമായ എന്ന എൻ്റെ അന്തരിംഗ ശക്തിയുടെ കഴിഞ്ഞിട്ട് ആയിരിക്കണം. ആ ശക്തിയും കൂടെ അനുഗ്രഹമില്ലാതെ നമുക്ക് ഭഗവാനിലേക്ക് എത്താൻ കഴിയില്ല. അതായത് രാധാറാണിയുടെ അനുഗ്രഹം കൂടെ വേണം നമുക്ക്. അതില്ലാതെ നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ നമുക്ക് അറിയില്ല. അപ്പൊ അങ്ങനത്തെ ബുദ്ധി ഇല്ലാത്തവരിൽ മൂഢന്മാരെന്ന് പറയുന്നത് അതാണ് ഇതില് പറയുന്നത്. അതിന് പറഞ്ഞത് ഇത് അതിന്റെ കാരണം മറ്റുള്ളവർക്ക് മനസ്സിലാവാത്തതിന്റെ കാരണം പറഞ്ഞാണ്. കൃഷ്ണൻ ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോൾ തന്നെ കുറച്ചു പേർക്ക് മാത്രമേ അദ്ദേഹം ഭഗവാൻ എന്നിലേ മനസ്സിലായിട്ടുള്ളൂ. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ദുര്യോധന മറ്റുള്ള ആസുര്യ സ്വഭാവമുള്ളവർക്കൊന്നും അറിയില്ലായിരുന്നു അത് ഭഗവാനാണെന്ന്. കാരണം അതിനുള്ള ശക്തി അവർക്കില്ല. അത് ഭക്തർക്ക് മാത്രമേ മനസ്സിലാക്കാനുള്ള കഴിവുള്ളൂ. കാരണം അത് അതീന്ദ്രിയ രൂപമാണ്. ഭഗവാന് ശരീരമില്ല. ഭഗവാന്റെ ആത്മീയ രൂപത്തിൽ തന്നെയാണ് ഭഗവാൻ അവതരിക്കുന്നുള്ളത്. ഭക്തർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. മറ്റുള്ളവർക്കൊക്കെ സാധാരണ രൂപം പോലെയാണ്. അതാണ് നമ്മൾ വലിയ വലിയ ആചാര്യന്മാരാണെങ്കിൽ നമ്മൾ ചിന്തിക്കും അവര് നമ്മളെ പോലെയാണെന്നല്ല. അവര് അതേ ആ ലെവലിലേക്ക് ഒരു ഉയർന്ന വ്യക്തികളായിട്ട് ആയി കഴിഞ്ഞിട്ടുണ്ടാവും. അതാണ് അവർക്ക് എന്ന് പറഞ്ഞാൽ അത്ര പവർഫുൾ ആയി മാറുന്നത്. ഭക്തി ഇല്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഇത് വെളിവായിട്ടില്ല. അപ്പൊ ഭക്തി ഇല്ലാത്തവർക്കും സാധാരണ ജനങ്ങൾക്കും ഭഗവാന്റെ രൂപം മനസ്സിലാവില്ല. ഭഗവാൻ നേരിട്ട് വന്നാലും നമുക്കത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം അത് ഭക്തന് മാത്രമേ അത് അറിയുള്ളൂ. അതാണ് അത് പറയുന്നത്. പരമാനന്ദത്തിന് ഉറവിടം എന്ന നിലയിൽ അദ്ദേഹത്തെ ദർശിക്കാൻ കഴിഞ്ഞവർക്ക് ഭക്തന്മാർ മാത്രമാകുന്നു. മൂഢന്മാരായ മറ്റുള്ള ദൃഷ്ടിയിൽ നിന്ന് ശക്തി ഭഗവാനെ മറച്ചു വെക്കും എന്നാ പറയുന്നത്. അതായത് പരമാനന്ദത്തിന്റെ കാരണം അല്ലേ സച്ചിദാനന്ദ വിഗ്രഹം ആനന്ദാണല്ലോ ലാസ്റ്റ് ഭഗവാന്റെ പരമാനന്ദം നമ്മൾ അന്വേഷിക്കണം. ആ ഒരു ആനന്ദമാണ്. ആ ആനന്ദത്തെ ദർശിക്കാൻ കഴിയുന്നതായിരിക്കുന്ന ഭക്തന്മാർക്ക് മാത്രം കഴിയുള്ളൂ എന്ന് പറയുന്നു. മൂഢന്മാരായ മൂഢന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന് വിശ്വാസമില്ലാത്തവരും സാധാരണ ജനങ്ങളെ പോലെ ഭഗവാനെ കാണുന്നവരും ഭഗവാന്റെ ആയ ശക്തിനെ യോഗമായ തന്നെ മറച്ചു വെക്കും. അത് കഴിഞ്ഞിട്ടാണ് ഭഗവാനിലേക്ക് കടക്കേണ്ടത്. അപ്പൊ ആദ്യമേ തന്നെ അത് കാരണം കൊണ്ടാണ് പറഞ്ഞത്. നമ്മളിപ്പോ ശരിക്കും പറഞ്ഞാല് നമുക്ക് ഒരു ദേവതന ആഗ്രഹം ഉണ്ടെങ്കിൽ ആ ദേവതയുടെ ത്രൂ തന്നെ ആയിരിക്കും നമുക്ക് ലഭിക്കുക. അത് നമുക്ക് ലഭിക്കുക. കാരണം ഒരേ പറയില്ല ഒരേ ആന്തരിക ശക്തിയിൽ നിന്ന് ബഹിരംഗ ആന്തരിക ശക്തിയിലേക്ക് നമ്മൾ കടക്കണം. അതൊരു പവർഫുൾ തന്നെയാണ്. മനസ്സിലായി. അവിടേക്ക് കടക്കണമെങ്കിൽ നമുക്ക് അത്രയും നമ്മൾ ആത്മീയ കാര്യങ്ങൾ ചെയ്യണം. വളരെ അത്ര ഈസി അല്ല. നമുക്ക് പറയുമ്പോഴൊക്കെ പറഞ്ഞാൽ അത്ര ഈസി അല്ല. കാരണം ഭഗവാനെ കിട്ടാൻ വേണ്ടി. അപ്പൊ അത് കാരണം കൊണ്ടാണ് നമ്മൾ അത്രയും പതിതമായ ആത്മാക്കൾ കാരണം കൊണ്ടാണ് ചൈതന്യ മഹാപ്രഭു പറഞ്ഞിട്ടുള്ളത് നമ്മൾ അറ്റ്ലീസ്റ്റ് നാമജപത്തിലൂടെ നമുക്ക് കടക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ പറയില്ല അത്രയും ഹൈ ലെവലിലുള്ള വലിയ വലിയ യോഗീശ്വരന്മാരുണ്ട്. മനസ്സിലായി. അപ്പൊ യോഗീശ്വരന്മാർക്ക് ലഭിക്കും. പക്ഷെ നമുക്ക് അതിനുള്ള കഴിവില്ല. വളരെ അപൂർവം മാത്രമുള്ള അങ്ങനത്തെ യോഗീശ്വരന്മാരുടെ ലെവലിലേക്കൊക്കെ ഉയർന്നു പോകുന്നത്. അപ്പൊ സാധാരണ ജനങ്ങൾക്ക് ഇത് എവിടെ എത്താണ്ട് അവർ ഈ ജന്മചക്രങ്ങളിൽ തന്നെ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പൊ അവർക്കും ഒരു ഉന്നമനം വേണമല്ല. ഭഗവാൻ അറിയണം. അതാണ് ഏറ്റവും ലളിതമായിട്ട് ചൈതന്യ മഹാപ്രഭു അവതരിച്ചതും. അത് മറ്റുള്ള ജനങ്ങളിലേക്ക് ഈ ലോകത്തിൽ കലിയുഗത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് നാമജപം തന്നെയാണെന്ന് പറഞ്ഞു. ആ നാമജപം എന്ന് പറയുന്നത് നമുക്ക് ഇനീഷ്യലാണ്. നാമജപം ചെയ്തുകൊണ്ട് എല്ലാം കിട്ടിയെന്നല്ല അതിന്റെ ഉദാഹരണം. കാരണം നാമജപം എന്ന് പറഞ്ഞ ഒരു അതീന്ദ്രിയ ശബ്ദമാണ്. അതിന് നമ്മൾ പതുക്കെ മാനസികം നമ്മൾ മാറിക്കൊണ്ടിരിക്കുക. അങ്ങനെ മാറിയിട്ട് നമ്മൾ മുന്നിലേക്ക് കടക്കാം. നമ്മൾ പറയില്ലേ ABCD പഠിക്കുന്ന പോലെ തന്നെ ബേസിക് ആയിട്ട് പറയുമ്പോ അപ്പോൾ ആ ഒരു മാലിന്യം നമ്മളുള്ള ജന്മകർമ്മങ്ങളിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള ആയ കർമ്മവാസനകൾ മാറ്റിയെടുക്കണം. എന്നാലേ നമുക്ക് മുന്നിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അതിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് ആ നാമജപം. അത് സാധാരണ വ്യക്തികൾക്ക് അതൊന്നും മനസ്സിലാവില്ല. അതാണ് പറയുന്നത് ഇതിൽ കൂടെ. ഓക്കെ, അടുത്ത ശ്ലോകം 26. വേദാഹം സമതീതാനി വർത്തമാനാനി അർജുന ഭവിഷ്യാമി ച ഭൂതാനി മാം തോ വേദ കശ്ചന. അർജുന, പരംപുരുഷനായി എനിക്ക് പണ്ടുണ്ടായത് ഇന്ന് സംഭവിക്കുന്നു മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതനാണ്. പക്ഷെ എന്നെ ആർക്കും അറിയാൻ കഴിയില്ല. അതിന് ഭഗവാൻ എന്ന് പറയുന്നത് അത്രയാണ്. ഭഗവാനിൽ നിന്നാണ് എല്ലാതും വന്നിട്ടുള്ളതെന്ന് പറയുന്ന ഒരു കാര്യമാണ് പറയുന്നത്. കാരണം ഭഗവാന്റെ അംശങ്ങളാണ് എല്ലാതും. അപ്പൊ ഭഗവാൻ അറിയാൻ നമ്മൾ ഒരേ ശരീരം സ്വീകരിച്ചുകൊണ്ട് അത്രയും നമ്മൾ അവബോധം നമ്മൾ ആ അവബോധത്തിൽ തന്നെ ചുരുങ്ങണം. നമ്മൾ അറിയണില്ല നമ്മളെ പറ്റി. അപ്പൊ നമ്മളെ പറ്റി നമ്മൾ അറിയാത്തോടത്തോളം കാലം നമ്മളാണ് ശരീരം. ഈ ശരീരം നമ്മളാണെന്നുള്ള അവബോധത്തിലായിരിക്കും നമ്മൾ എല്ലാ ജന്മങ്ങളിലും കറങ്ങി
കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ സ്വയം അറിയാം, അതിന് ആത്മസാക്ഷാൽ നമ്മൾ സ്വയം അറിയുമ്പോഴാണ് നമുക്ക് ഭഗവാൻ അറിയാൻ കഴിയുന്നത്. കാരണം നമ്മളെ കണക്ഷൻ ഭഗവാൻ. അത് തന്നെയാണ് ഇതിൽ പറയുന്നത്. ഭൗതിക ശരീരം എടുത്ത് ഒരാൾക്ക് മുൻജന്മ സ്മരണം ഉണ്ടാകില്ല. കാരണം നമ്മൾ അവബോധം എന്ന് പറഞ്ഞ ശരീരമാണ്. അപ്പൊ എന്നാൽ ആ ശരീരമുള്ള നമ്മൾ മരണശേഷം നമ്മൾ ആ ശരീര അവബോധം നമ്മൾ നഷ്ടപ്പെട്ടു പോയി. അത് കാരണം മുൻജന്മ സ്മരണം നമുക്ക് ഉണ്ടാവാത്തെന്ന് പറഞ്ഞത്. വരും ജന്മത്തെക്കുറിച്ച്, ഈ ജന്മത്തെ ഫലത്തെക്കുറിച്ച് പ്രവചിക്കാനും ആവില്ല. അപ്പൊ നമുക്ക് എങ്ങനെ നമ്മളെ അടുത്ത ജന്മം എങ്ങനെയാണെന്നോ അതെങ്ങനെ വരുന്നോ ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ പറയുന്നതാണ്, നമുക്കറിയാം ഭഗവാൻ ഈ ഭഗവത്ഗീത ഉപദേശിച്ചു കൊടുത്ത് നമുക്കറിയാം അനേകം കോടി വർഷങ്ങൾക്ക് മുമ്പാണ് അല്ലെ വിവസ്വാൻ എന്ന സൂര്യദേവൻ ഉപദേശം നൽകിയത് കൃഷ്ണൻ എന്ന് ഓർക്കുന്ന നമുക്കറിയാം 4-ാം അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വിവസ്വാന് ഞാനും കോടിക്കണക്കിന് വർഷം കൊണ്ട് വിവസ്വാന് ഞാൻ ഉപദേശിച്ചു കൊടുത്തു, ഞാനിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ അത്രയും പുരാണാണ് ഭഗവാൻ എന്ന് പറയുന്നത്. നമുക്ക് ഇമേജ് ചെയ്യാൻ പറ്റാത്തതിന്റെ അപ്പം അത്രയും പറഞ്ഞു. അത് ഭഗവാനിൽ നിന്നാണ് എല്ലാ സൃഷ്ടിയും വന്നിട്ടുള്ളതെന്ന് കാണിക്കുന്നതാണ്. അത് പരമാത്മാ രൂപാനെ ഭൂതങ്ങളുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന ഭഗവാനെ എല്ലാ ജീവാത്മാക്കളെ പറ്റി അറിയാം. കാരണം എന്താ വെച്ചാൽ ഭഗവാൻ നമ്മളെ കൂടി എപ്പോഴും നിലനിൽക്കുന്നത് അല്ലെ. ജീവാത്മാക്കളിൽ കൂടെ പരമാത്മാവുണ്ട്. കാരണം നമ്മളായ ഭഗവാന്റെ 3 ശക്തികൾ, ബഹിരംഗ ശക്തി, അന്തരംഗ ശക്തി, ഗർഭോദായശായ വിഷ്ണു, കാരണോദായശായ വിഷ്ണു എന്നൊക്കെ പരമക്ഷീരോദായശായ വിഷ്ണു, പരമക്ഷീരോദായശായ വിഷ്ണു പരമാത്മാ രൂപേണ എല്ലാ ജീവജാലങ്ങളെ കൂടി ജീവാത്മാവിന്റെ കൂടി പരമാത്മാ രൂപത്തിൽ ഇരിക്കുന്ന കാരണം കൊണ്ട് എല്ലാ പരമാത്മാവിനെ പറ്റി കറക്റ്റായിട്ട് എല്ലാ ജീവാത്മാക്കളിനെ പറ്റി ഭഗവാൻ അറിയാൻ കഴിയും. കാരണം എല്ലാ ജീവാത്മാക്കളോട് കൂടി പരമാത്മാവ് നിലനിൽക്കുന്നുണ്ട്. കോടാനുകോടി മനുഷ്യർ കുറച്ചു പേര് ജീവിതത്തിൽ പരിപൂർണതയ്ക്ക് വേണ്ടി യത്നിക്കാറുള്ളൂ. അങ്ങനെ പരിപൂർണം നേടിയ 1000 പേരിൽ ഒരുവന് മാത്രമേ കൃഷ്ണന്റെ യഥാർത്ഥം അറിയാൻ കഴിയുള്ളൂ. അതിന് പറഞ്ഞു ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നു. ഇപ്പൊ തന്നെ നമ്മളെ സംഘത്തിൽ നമ്മൾ ഇതിപ്പോ ക്ലാസ് അറ്റൻഡ് ചെയ്യണം, മറ്റുള്ളവർ സാധാരണ ജീവിതത്തിൽ ജീവിക്കുന്ന അതിനെപ്പറ്റി അവർ ചിന്തിക്കില്ല. അത് അവര് വേസ്റ്റ് പോലെ, അവർക്ക് അതൊന്നും ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല. അതിന് പറഞ്ഞു അത് ഭഗവാനെ പറ്റി അറിയാൻ ആഗ്രഹിക്കുന്നവർ തന്നെ വളരെ കുറവെന്നാ പറഞ്ഞു. മനസ്സിലായി? ബാക്കിയുള്ള 99% വ്യക്തികൾ അതൊന്നും അവർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതിന് പറഞ്ഞു, അപ്പൊ അങ്ങനെയാണ് പറഞ്ഞു. അപ്പൊ അത് അറിയാൻ ആഗ്രഹിക്കുന്നവർ തന്നെ വളരെ കുറവായിരിക്കും. അതേപോലെ തന്നെ ഇതിന്റെ പരിപൂർണതയിലേക്ക് ശ്രമിക്കും. ആ പരിപൂർണത ലഭിക്കുന്നതും ലക്ഷ്മി മാതാജി ഒന്ന് മ്യൂട്ട് ചെയ്യോ? ഹരേ കൃഷ്ണ പ്രഭു, നെറ്റ്വർക്ക് കാരണം ഒന്നും പറ്റുന്നില്ല. എനിക്കും പറ്റണില്ല. അത് എന്താണ് അങ്ങനെ പറ്റണത്? ലക്ഷ്മി മാതാജി ഉണ്ടോ? വീഡിയോ ഓൺ ചെയ്ത് വെച്ചിരിക്കാം മാതാജി. അതെ, പറ്റാത്ത എന്താ ചെയ്തത്? എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല പ്രഭു. ഇത് ഇന്ന് എന്തോ ഒരു നെറ്റ്വർക്ക് എറർ ഉണ്ട്. എനിക്കും പറ്റണില്ല. എനിക്കും പറ്റുന്നില്ല. രണ്ടും എന്തോ സംതിങ് എറർ. ഒന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കാട്ടോ. ഇങ്ങനെ എല്ലാവരും ഓൺ ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. അതായിരുന്നു പറ്റണത്. ശ്രദ്ധിക്കാം. ഹരേഷ്ണം അപ്പൊ പറഞ്ഞു വന്നത് നമുക്ക് 27ാമത്തെ ശ്ലോകത്തിലേക്ക് നോക്കാം. അടുത്തത് 27. ഇച്ഛാദേശ സമുദ്ദേന ദ്വന്ദ്വമോഹന ഭാരത സർവഭൂതാനി സമ്മോഹം സർഗം സർഗേ യാന്തി പരം തപ. ഹേ ശത്രുജ്ഞനായ ഭാരത, എല്ലാ ജീവജാലങ്ങളും ജനനം മുതൽക്ക് രാഗദേശങ്ങളായ ദ്വന്ദ്ങ്ങളിൽ വ്യാമോദരാകുന്നു. അപ്പൊ സാധാരണ ജീവാത്മാക്കൾക്കുള്ള പ്രശ്നമാണ് പറഞ്ഞത്. കാരണം ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ എന്താണ്, ഭൗതിക ലോകത്തിൽ വരുന്ന സമയം തൊട്ട് തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് ഈ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളിൽ അകപ്പെടുകയും അതിൽ വ്യാമോഹിക്കുകയും ചെയ്യുന്ന പറയുന്നത്. അങ്ങനെ വരുമ്പോഴാണ് അവർക്ക് ഭഗവാനെ മറന്നു പോകുന്നത്. ഭഗവാനെ മറക്കാന്ന് പറഞ്ഞാൽ ഇതാണ് സന്തോഷം, ഇതാണ് ആനന്ദം എന്ന് വിചാരിച്ച് സർവീസ് ചെയ്യുക, ഭഗവാനെ ആരാധിക്കുക. അതാണ്
നമ്മുടെ ദാസ്യം, നമ്മുടെ മൂലസ്വരൂപം എന്ന് പറഞ്ഞത് അതാണ്. കാരണം നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ ശ്രദ്ധിച്ചാൽ അല്ലെങ്കിൽ നമ്മളെ തന്നെ വളരെ മൈന്യൂട്ടായിട്ട് ശ്രദ്ധിച്ചാൽ, കാരണം നമ്മുടെ എല്ലാവർക്കും മറ്റുള്ളവരെ സഹായിക്കണം അല്ലെ, അങ്ങനത്തെ ഉള്ളൊരു മൈൻഡ് സെറ്റ് ആണ് ഇൻഡയറക്റ്റിൽ അല്ലെ. അച്ഛനമ്മ അല്ലെങ്കിൽ കുട്ടികൾ എല്ലാവരെയും അങ്ങനത്തെ ഉള്ള ഒരു മൈൻഡ് ഉണ്ട്. ഇത് എവിടെ നിന്ന് വന്നു? അതിനൊരു കാരണമുണ്ട്. കാരണം നമ്മളെ മൂല്യസ്വരൂപം എന്ന് പറഞ്ഞത് ഭഗവാന് അപ്പൊ സേവന മനോഭാവം എല്ലാ ജീവാത്മാക്കളിൽ ഉള്ളതാണ്. ചിലവര് കുടിയും കുറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിലും അത് ഉള്ളിലുള്ളതാണ്. അപ്പൊ അതാണ് മൂല്യസ്വരം. പക്ഷെ നമ്മള് ഉപയോഗിക്കുന്ന സ്ഥലം വേറെ സ്ഥലമാണെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളെ സർവീസ്, അത് ഉപയോഗിക്കേണ്ട സ്ഥലം ശരിക്കും വരുന്നത് ഭഗവാന്റെ കാര്യങ്ങളിലേക്കാണ്. മറ്റേത് അതിനർത്ഥം തെറ്റൊന്നല്ല, അതിന്റെ ഒരു ട്രാക്ക് മാത്രമാണ്. ആ ട്രാക്കിൽ കൂടെ പോയിട്ട് നമ്മൾ അൾട്ടിമേറ്റ് ഭഗവാനിലേക്ക് തന്നെ എത്തണം. ഇതാണ് അതിൽ പറഞ്ഞു വരുന്നത്. രാഗദർശങ്ങളായ ദ്വന്ദ്ങ്ങളിൽ നിന്നാണ് മായാശക്തി പ്രതിഷ്ഠപ്പെടുന്നത്. അപ്പൊ മായാശക്തി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അത് ബഹിരംഗ ശക്തിയാണ്. അപ്പൊ അത് എവിടെ നിന്നാണ് വരുന്നത്? നമ്മളെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നാണ് ഇതെല്ലാതും വരുന്നെന്ന് പറയുന്നത്. ഇവയ്ക്ക് വഴങ്ങി മൂഢാത്മാവ് ഭഗവാനോട് ഏകീഭവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അപ്പൊ എന്താണ് ഈ സാധാരണ ഇതിലും നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ജീവാത്മാക്കൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനോട് വഴങ്ങും. അതായത് പ്രകൃതിയിലെ ത്രിഗുണങ്ങളോട് വഴങ്ങി അതാണ് സന്തോഷം എന്ന രീതിയിൽ പോവുകയും അങ്ങനെ ഭഗവാനോടുള്ള ഭഗവാന്റെ സ്മരണ വിട്ടുപോവുകയും ചെയ്യും. അതാണ് ജീവാത്മാക്കൾക്ക് പറ്റുന്നത്. ദ്വന്ദ്ങ്ങൾക്ക് വശപ്പെടുന്നവർ വെറും വിഡ്ഢികളാണ്, അവർക്ക് ഭഗവാനെ അറിയാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ ഈ ഭൗതിക ലോകത്ത് അതിനോടുള്ള കാര്യങ്ങളിൽ അകപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഭഗവാനെ നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാൻ കൃഷ്ണൻ തന്റെ അന്തരംഗ ശക്തിയിലൂടെയാണ് പ്രത്യപേക്ഷിക്കുന്നതെന്ന് രാഗദോഷ വ്യാമോഹിതരായ ശുദ്ധ ഭക്തന്മാർക്ക്, വ്യാമോഹിതരല്ലാത്ത ശുദ്ധ ഭക്തന്മാർക്ക് അറിയാം. അപ്പൊ ഭഗവാൻ എപ്പോഴും അവതരിക്കുന്നത് അല്ലെ, ഭഗവാൻ അവതരിക്കണില്ല, മുകളിൽ നിന്ന് ഇറങ്ങി വരികയാണ് അല്ലെ. ഭഗവാന്റെ അവതാരണം എന്ന് പറയാം, അല്ലാണ്ട് ഭഗവാന്റെ ജനനം എന്നല്ല പറയാം. നമ്മള് ഭഗവാൻ അവതരിക്കണം. അപ്പൊ അവതരിക്കുന്ന സമയത്ത് ഭഗവാൻ അവതരിക്കുന്നത് ഭഗവാന്റെ ആന്തരിക ശക്തിയിലാണ്. അതായത് അത് കാരണമാണ് ഭഗവാന്റെ അതീന്ദ്ര ലെവൽ എന്ന് പറയുന്നത്. ഭഗവാന്റെ ആ കാര്യങ്ങളൊന്നും ഭൗതികമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. പക്ഷെ സാധാരണ മൂഢന്മാർ എന്ത് വിചാരിക്കും? ഇപ്പൊ പിന്നെ ഭഗവാൻ ആയ ലെവലിൽ പറഞ്ഞത്, കാരണം സാധാരണ രീതിയിൽ ഭക്തരല്ലാത്തവര് അത് അക്സെപ്റ്റ് ചെയ്യില്ല. അഥവാ ഭഗവാൻ ഇറങ്ങി വന്നാൽ തന്നെ സാധാരണ ജനങ്ങൾ ഭഗവാനെ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുള്ളൂ. അതാണ് കുഴപ്പം. അടുത്ത ശ്ലോകം. യേഷം ദ്വന്ദ്ഗതം പാപം ജനാന പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹർ നിർമുക്ത ഭജന്തേ മാം ദൃഢവൃദ്ധഃ. പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിലും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുള്ളവർ അവരുടെ പാപഫലങ്ങൾ നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വ്യാമോഹങ്ങളിൽ നിന്നും വിമുക്തരാകുന്നു. അങ്ങനെ അവർ ദൃഢനിശ്ചയത്തോടെ എന്റെ സേവനത്തിൽ മുഴുകും. അപ്പൊ എന്താണ് അത് നമ്മൾ ശ്രദ്ധിക്കുന്നത്, അതിന് പൂർവ്വജന്മങ്ങളിലും ഈ ജന്മത്തിൽ പുണ്യകർമ്മം ചെയ്തുള്ളവർക്ക് അവരുടെ പാപകർമ്മം നിർമ്മാർജ്ജനം ചെയ്ത് ദ്വന്ദ്വ്യൂഹത്തിൽ നിന്ന് വിമുക്തരാകുന്നു. അതായത് നമ്മള് പല കർമ്മങ്ങൾ, പല ജന്മങ്ങളുടെ കാരണം കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് ആ ചിന്ത വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഭഗവാന്റെ ക്ലാസ് ശ്രവണം അതിന് തന്നെ തയ്യാറാവാത്ത വ്യക്തികളാണ് സമൂഹത്തിൽ കൂടുതലായിട്ട് നമുക്ക് കാണാം. ഭക്തി എന്ന് പറയുമ്പോൾ തന്നെ അവർ വേറെ എന്തായിട്ട് ചിന്തിക്കുന്ന ലെവലാണ്. അതിന് കാരണം എന്ന് പറയുന്നത് അവർ അങ്ങനത്തെ കർമ്മഫലങ്ങളായിട്ടാണ് വരുന്നത്. ചില വ്യക്തികൾക്ക് എന്തിനു ഇഷ്ടപ്പെടുന്നു, അതിന് പറഞ്ഞത് ആ പൂർവ്വ ജന്മത്തിലുള്ള ആ പുണ്യകർമ്മങ്ങൾ ചെയ്ത കാരണം കൊണ്ടാണ് നമുക്ക് അത് ആഗ്രഹം തന്നെ വരുന്നെന്ന് പറയുന്നത്. അങ്ങനെ അത് മുന്നിലേക്ക് പോകുമ്പോഴാണ്, അതാണ് ദൃഢനിശ്ചയത്തോടെ അങ്ങനെ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ ആ സേവനത്തിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങളിലേക്ക് മുന്നേറാനും കഴിയും. അതേപോലെ തന്നെ ആ അൾട്ടിമേറ്റ് ഭഗവാന്റെ വ്യോമത്തിലേക്ക് നമുക്ക് എത്താനും കഴിയും. അതാണ് പറഞ്ഞത്. പിന്നെ അതീന്ദ്ര അവസ്ഥയിലേക്ക് ഉയരാൻ അർഹതയുള്ളവരെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. നമ്മൾ അതീന്ദ്ര അവസ്ഥയിലേക്ക് ഉയരാൻ പറ്റുന്നുണ്ട്. അവർക്ക് എന്താണ്, അവർക്ക് മുൻജന്മ സുഹൃതം കൊണ്ട് തന്നെയാണ് ഈ ജന്മത്തിൽ നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ളത് കിട്ടുന്നത്. അത് നമ്മൾ ഒരിക്കലും കളയരുത്. അതാണ് പറഞ്ഞത്. പാപികളും നിരീശ്വരവാദികളും മൂഢരും വഞ്ചകന്മാർക്ക് രാഗദർശനം അധികരിച്ച് പോകാൻ പ്രയാസമാണ്. അപ്പൊ സാധാരണ പാപികള്, നിരീശ്വരവാദികൾ, മൂഢന്മാര്, വഞ്ചകര്, ഇവർക്കൊന്നും ആ ഭഗവാന്റെ ആയ ട്രാക്കിലേക്ക്, അതായത് അതീന്ദ്ര ലെവലിലേക്ക് കടക്കാനേ കഴിയില്ല. അപ്പൊ അതാണ് നമ്മൾ എന്തായാലും ചെയ്യണം എന്ന് പറഞ്ഞു. മതപ്രമാണങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള നിബന്ധനകൾക്കനുസരിച്ച് ധാർമ്മികമായി പ്രവർത്തിക്കണം എന്ന് പറയുന്നത്. നമ്മളെപ്പോഴും എല്ലാതും ചെയ്യുമ്പോൾ ചില ധർമ്മം ഉണ്ടല്ലോ നമുക്ക്, ആ ധർമ്മത്തിനനുസരിച്ചാണ് നമ്മൾ അധ്യാത്മം കർമ്മ ചാഖിലം
വാർദ്ധക്യത്തിൽ നിന്നും മൃത്യുവിൽ നിന്നും മോചനം നേടാൻ പ്രയത്നിക്കുന്ന ബുദ്ധിമാർ ഭക്തിഭരിതമായ സേവനത്താൽ എന്നെ ആശ്രയിക്കുന്നു. ആധ്യാത്മിക പ്രവർത്തനങ്ങളെ പറ്റി പൂർണ്ണ ജ്ഞാനമുള്ളവർ വാസ്തവത്തിൽ ബ്രഹ്മം തന്നെ. അപ്പൊ അത് ഒരു ഭക്തന്റെ ലെവലിൽ തന്നെയാണ് പറയുന്നത് ഈ ശ്ലോകം. കാരണം വാർദ്ധക്യവും മൃത്യും അതല്ലേ, ഇതിന് ജര വ്യാധി അല്ലെ നമുക്ക് പറയാം. അപ്പൊ മരണവും അതേപോലെ തന്നെ വാർദ്ധക്യവും ഇത് എല്ലാവരെ സംബന്ധിച്ച് ഏറ്റവും പേടിയുള്ള ഒരു കാര്യമാണ്. അപ്പൊ അതിൽ നിന്ന് മോചനം നേടാ എന്ന് പറഞ്ഞത് നമുക്ക് എന്താണ്, അത് ഭഗവാനിൽ കൂടി മാത്രമേ കഴിയുള്ളൂ. അതുപോലെ ഭക്തഭരിതമായ സേവനത്തിൽ നമ്മൾ ഏർപ്പെട്ടാൽ മാത്രമേ ഈ വാർദ്ധക്യം, ജര, നര ഈ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും അല്ലെ. അതേപോലെ നമുക്ക് പ്രശ്നമില്ല, നമുക്ക് ഏജ്ഡ് ആവണ്, നമുക്ക് മരണം വരും എന്നുള്ളൊരു അവസ്ഥയിലേക്ക് നമുക്ക് അടക്കുമ്പോഴാണ് നമുക്ക് പേടി കൂടാ. അല്ലാത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ ഇല്ല, അതാണ് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കും. ലാസ്റ്റ് നമ്മൾക്കതായ ഒരു അവസ്ഥ എത്തുമ്പോഴാണ് നമ്മൾ അതിനെപ്പറ്റി ചെയ്യുന്നത്. അപ്പോഴേക്കും നമ്മുടെ കയ്യിൽ നിന്ന് സമയങ്ങൾ പോയിട്ടുണ്ടാവും, അത്ര കർമ്മങ്ങളും ഒക്കെ വരുന്നുണ്ടാവും. അപ്പൊ അതിനനുസരിച്ചുള്ള ജന്മവും അല്ലെങ്കിൽ അതിനനുസരിച്ചൊരു ജീവിതക്രമവും ചിലപ്പോൾ ഈ ജന്മത്തിൽ അടുത്ത ജന്മത്തിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു അങ്ങനത്തെ ഒരു നോളജ് എന്ന് കിട്ടണോ ആ സമയത്ത് തന്നെ വളരെ ശ്രദ്ധിച്ച് നമ്മള് ആ ഭക്തിയുത സേവനത്തിൽ ഭഗവാന്റെ കാര്യങ്ങളിൽ നമ്മൾ ഏർപ്പെടുക തന്നെ ചെയ്യണം എന്ന് പറയുന്നത്. അതാണ് പറയുന്നത്. അങ്ങനെ ബുദ്ധിമാര് അത് ചെയ്തിരിക്കും. ബുദ്ധി ഇല്ലാത്തവര് അത് നാളത്തെ കാര്യം നാളെ എന്ന് പറഞ്ഞ് ചിന്തിക്കും. നാളെ ആ സമയത്ത് വരുമ്പോഴാണ് ആ പ്രോബ്ലം അവരെ ഫേസ് ചെയ്യാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞ അന്ധകാലച്ച മാമേവ സ്മരണമുക്ത കളയവരെന്ന് പറഞ്ഞത് അത് തന്നെ. ആ അന്ധകാലത്തിലാണ് ഇതെല്ലാതും പരീക്ഷണം നടക്കാൻ പോണത്. ആ സമയത്ത് കയ്യിൽ നിന്ന് എല്ലാതും നമ്മളെ കയ്യിൽ നിന്ന് വിട്ടുപോയിട്ടുണ്ടാവും. അപ്പൊ പിന്നെ അപ്പേക്കും അടുത്ത ജന്മത്തിലേക്കുള്ള നമ്മളെ പൊസിഷൻ റെഡി ആയിട്ടുണ്ടാവും. അതിൽ നമ്മൾ പോവാ. പിന്നെ അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മള്. അടുത്തത് സാധിഭൂതാദി ദൈവം മാ സാധിയജ്ഞം ചയേ വിദുഹു പ്രായേണ കലേഭിചാമാം തേ വിദുർയുക്ത ചേതസ. എന്നെ അറിയും എപ്പോൾ എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ ഭൗതിക പ്രതിബന്ധങ്ങളുടെ ദേവന്മാരുടെയും സർവയജ്ഞങ്ങളുടെ നിയന്താവായ ഭഗവാൻ ഞാനെന്ന് അറിയുന്നവൻ മരണസമയത്ത് പോലും എന്നെ സ്മരിക്കും എന്നാ പറയുന്നത്. അപ്പൊ ഇതില് അൾട്ടിമേറ്റ് ഞാൻ എന്താണെന്ന് അറിഞ്ഞ് എല്ലാത്തിന്റെ അൾട്ടിമേറ്റ് ഞാനാണെന്ന് അറിയുകയും അതേപോലെ തന്നെ എന്നെ ഏത് സമയവും, അതിന് 24 മണിക്കൂർ തന്നെയാണ്. നമ്മൾ 24 മണിക്കൂറും ഭഗവാനിന്റെ ആയ അവബോധം നമ്മൾ നിലനിർത്തണം എന്നാ പറയുന്നത്. അതാണ് ശരി. നമ്മൾ നാമജപം നമ്മൾ 16 മാല എന്നൊക്കെ പറയും. നമ്മൾ 14 മാല ജപിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ 2-2.5 മണിക്കൂറാണ് പോണല്ലേ. അത് തന്നെ നമ്മൾ ഏറ്റവും ടൈമിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് പാർട്ടാണ് അല്ലെ. അപ്പൊ അത് വേണ്ടി നമ്മൾ ഭഗവാന് മാറ്റി വെക്കുക. അങ്ങനെ മാറ്റി വെച്ച് അൾട്ടിമേറ്റ് ലൈഫ് എൻഡ് വരുമ്പോ 100% ഭഗവാന്റെ നാമജപവും ഭഗവാന്റെ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിലേക്ക് മാത്രം നമ്മൾ മനസ്സൂർന്നു. അപ്പൊ പിന്നെ നമ്മളിപ്പോ മരണത്തിൽ വരുമ്പോൾ നമുക്ക് വേറൊരു ലോകമില്ല, നമുക്ക് അതിലേക്ക് തന്നെ ആയിട്ട് നമ്മൾ മാറും നമ്മൾ. അപ്പൊ അതാണ് അതിന് പ്രത്യേകത. അങ്ങനെ മാറുന്ന സമയത്ത് മരണം എന്ന് പറയുന്നത് ശരിക്കും പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പുല്ല് എടുത്തു മാറ്റുന്ന പോലെ ഫീൽ ചെയ്യുള്ളൂ. പക്ഷെ അത്തരം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളുള്ള വ്യക്തികളാണ് മരണപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ മരണ സമയത്ത് അവർക്ക് അത്തരമായ മാനസിക പ്രയാസങ്ങൾ ഉടലെടുക്കും. കാരണം എന്താ വെച്ചാൽ ഇത് മുഴുവനും ഞാൻ വിട്ടിട്ട് പോണല്ല. ഇത് സാധാരണ ഒരു ഭക്തനെ സംബന്ധിച്ച് അൾട്ടിമേറ്റ് അവൻ പോണത് തന്നെ എന്താണ്, ഭഗവാന്റെ കാരുണ്യങ്ങൾക്ക് വേണ്ടി ഭഗവാന്റെ കരുണ പ്രതീക്ഷിച്ചിട്ട് തന്നെ ഏത് സമയം. അപ്പൊ അതല്ലാതെ വേറൊരു ലോകമില്ലാത്ത അവസ്ഥയിലേക്ക് ആ വ്യക്തി മാറിയിട്ടുണ്ടാവും. അതാണ് അതിൻ്റെ ഇത്. അപ്പൊ അതിന് പറഞ്ഞു നമ്മൾ ഇനീഷ്യൽ സ്റ്റേജിൽ ഇങ്ങനെ ചെയ്ത് അവിടേക്ക് നമ്മൾ എത്തണം. അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ മാർഗത്തിൽ നിന്ന് ഒരിക്കലും വ്യതിചലിക്കുകയില്ല. അപ്പൊ നമ്മൾ പ്രവർത്തിക്കേണ്ടത് അങ്ങനെയാണ്. എപ്പോഴും ഭഗവാന്റെ ആയ കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ എപ്പോഴും പ്രവർത്തിച്ചു കൊണ്ടിരിക്കണം. അതാണ് കൃഷ്ണാവബോധനായ ഒരാൾക്ക് മരണസമയത്ത് കൃഷ്ണനെ വിസ്മരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അയാൾ സ്വാഭാവികമായി ഭഗവദ്ധാമമായ ഗോലോക വൃന്ദാവനത്തിൽ എത്തിച്ചേരുന്നു. നമുക്കറിയാം ഏറ്റവും ടോപ്പ് ആയിട്ടുള്ള ഭഗവാന്റെ ലോകം എന്ന് പറയുന്നത് ഗോലോക വൃന്ദാവനാണ് അല്ലെ. അവിടെയാണ് നമുക്ക് നമ്മുടെ ആത്മീയ ലോകത്തിൽ തന്നെ ഏറ്റവും ടോപ്പ് ലെവലിൽ വരുമ്പോഴാണ് ഗോലോക വൃന്ദാവനം. അപ്പൊ നമ്മൾ ഏത് സമയം സ്മരിച്ചു കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ആ മരണസമയത്തും ഭഗവാനെ സ്മരിച്ചിരിക്കും. അല്ലെങ്കിൽ നമുക്ക് ഭഗവാനെ സ്മരിക്കാൻ കഴിയില്ല. മരണസമയം എന്ന് പറഞ്ഞാൽ അത്രയും മരണവേദനയും ബാക്കിയുള്ള എല്ലാ പ്രശ്നങ്ങളും വരുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നമുക്ക് ഭഗവാനെ സ്മരിക്കണമെങ്കിൽ നമ്മൾ അത്രയും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കണം. എന്നാലും നമുക്ക് സ്മരിക്കാൻ പറ്റുള്ളൂ. ഒരാൾക്ക് എങ്ങനെ തികച്ചും
കൃഷ്ണബോധമാകാമെന്ന് ഈ 7-ാം അധ്യായത്തിന്റെ വിഷയം. അപ്പൊ നമ്മൾ ഈ 7-ാം അധ്യായത്തിൽ പറയുന്നത് തന്നെ അതീന്ദ്രിയമായിട്ടുള്ള ജ്ഞാനം നമുക്ക് വേണം. അതിനുവേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കണം അല്ലെ. അതായത് ജ്ഞാനവും വിജ്ഞാനവും, അതായത് ജ്ഞാനവും വേണം വിജ്ഞാനം, ഭഗവാൻ എന്താണെന്നും ഭഗവാനിലേക്ക് നമ്മൾ എങ്ങനെ എത്തിപ്പെടേണ്ടതെന്നും നമ്മൾ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ എത്തിക്കഴിഞ്ഞാല് അത് എന്താണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിച്ച് നമ്മൾ ഞാൻ ഇനി എന്താണ് ഭൗതികപ്രിയയിൽ നിന്ന് രക്ഷപ്പെടാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആ ഭക്തന് മനസ്സിലാകുകയും അതിനനുസരിച്ച് ആ ഭക്തൻ അതിനനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യും. ഹരേ കൃഷ്ണ. അധ്യായം കഴിയണം. നമുക്ക് ഇനി അടുത്ത അധ്യായത്തിലേക്ക് കിടക്കാം. അടുത്ത അധ്യായമാണ് പരമപദ പ്രാപ്തി. പരമപദ പ്രാപ്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം പരമമായ പദം, അതെ, അത് നമുക്കറിയാം അൾട്ടിമേറ്റ് ഭഗവാന്റെ ലോകം തന്നെയാണ്. അതിലേക്കുള്ള യാത്ര, അതാണ് ഈ അധ്യായത്തിൽ പറഞ്ഞു വരുന്നത്. അപ്പൊ ആദ്യത്തെ ശ്ലോകം തന്നെ വായിക്കാം നമുക്ക്. കിം തത് ബ്രഹ്മകിദാത്മാം കിം കർമ്മ പുരുഷോത്തമ ആദിഭൂതം ചം കിം പ്രോക്തമാദിദൈവം കിമോച്യതേ. അർജുനൻ ചോദിച്ചു, ഹേ പുരുഷോത്തമൻ, എന്താണ് ബ്രഹ്മം? ആത്മാവിന്റെ ബലോദിഷ്ടി കർമ്മം എന്നാൽ എന്റെ ഭൗതിക പ്രപഞ്ചം എന്നും ദേവന്മാരെന്നും പറയപ്പെടുന്നത് എന്താണ്? അപ്പൊ അർജുനൻ ചോദിക്കണേ, കാരണം പരമപദം എന്ന് പറഞ്ഞത് ഭഗവാന്റെ ലോകം തന്നെയാണല്ല. അപ്പൊ അതിനെപ്പറ്റി ഇൻഡയറക്റ്റ് ആയിട്ട് അർജുനൻ ചോദിക്കണേ, എന്താണ് ബ്രഹ്മം, എന്താണ് ആത്മാവ്, എന്താണ് ബലോദിഷ്ട കർമ്മങ്ങൾ, എന്താണ് ഭൗതിക പ്രപഞ്ചം, എന്താണ് ദേവന്മാർ, ഇതിനൊക്കെ പറ്റിയാണ് അർജുനൻ ചോദിക്കുന്നത്. നമുക്ക് അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് ഇപ്പൊ അതിന്റെ ആൻസർ അറിയാം, എന്നാലും നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് പോവാം. അപ്പൊ അതിൽ പറയുന്നത്, ഇതാണ് വന്നത്, സോറി സ്ലൈഡ് മാറിപ്പോട്ടെ, ഞാനൊന്ന് ക്ലോസ് ചെയ്തോട്ടെ. അപ്പൊ ഇതിൽ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഇതിൽ പരമമായ നിരപേക്ഷ തത്വമാണ് ബ്രഹ്മം. പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകൾ അറിയപ്പെടുന്ന അതായത് ഈ നിരപേക്ഷക തത്വം നമുക്കറിയാം, അൾട്ടിമേറ്റ് എല്ലാം കൂടിയും രൂപമായിട്ടുള്ളത് നമുക്കറിയാം ബ്രഹ്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് അല്ലെ. അതാണ് പറഞ്ഞത് ബ്രഹ്മം, അല്ലെങ്കിൽ അതാണ് പരമാത്മാവ്. പരമാത്മാവിന്റെ ഒരു ജ്യോതിസാണ് ശരിക്കും ബ്രഹ്മം എന്നുള്ള ഇത് നമുക്ക്. അപ്പൊ ബ്രഹ്മം എന്ന് പറയുമ്പോ ഭഗവാന്റെ പരമമായ ഭഗവാന്റെ പരമാത്മാവിന്റെ ആ ജ്യോതിസിനാണ് നമ്മൾ ബ്രഹ്മം എന്ന് പറയും. ഈ ബ്രഹ്മത്തെ തന്നെ പല രീതിയിലും പല സ്ഥലത്തും പറഞ്ഞു വരുന്നുണ്ട്. ചില സമയത്ത് നമ്മൾ ആത്മാവിനെ തന്നെ ബ്രഹ്മം എന്ന് പറയും. ചിലപ്പോൾ ഈ ലോകത്തിനെ മുഴുവൻ നമ്മൾ അറിയാത്ത ഏത് ഈ ലോകത്തിന് അറിയുന്നതും അറിയുന്ന ഈ ലോകത്തിന് എല്ലാത്തിനും കൂടി ബ്രഹ്മം എന്ന് പറയും. അതേപോലെ ഇന്ദ്രിയങ്ങളെ ചിലപ്പോൾ ബ്രഹ്മം, ഇതൊക്കെ ജനറൽ ആയിട്ട് പറയണം. പക്ഷെ അൾട്ടിമേറ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ബ്രഹ്മം എന്ന് പറയുമ്പോൾ ഭഗവാന്റെ ആ ജ്യോതിസാണ് ശരിക്കും. അപ്പൊ പുറമെയുള്ള ജ്യോതിസിനാണ് നമ്മൾ ബ്രഹ്മം എന്ന്, അതാണ് നമ്മൾ ബ്രഹ്മ സാക്ഷാത്കാരത്തിൽ നിന്ന് നമ്മൾ പറഞ്ഞു വരുന്നത്. ഓക്കെ, അടുത്ത ശ്ലോകം. ആദിയജ്ഞം കഥം ഘോതാ ദേഹാസ്മിൻ മധുസൂദന പ്രായേണ കാലേ ച ഗതം ജ്ഞേയോസി നിയതാത്മഭി. മധുസൂദന ആരാണ്? യജ്ഞദേവത. ഈ ശരീരം അദ്ദേഹത്തിൽ എങ്ങനെ, ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു? ഭക്തിയുത സേവനത്തിന് നിരതരായവർക്ക് മരണവേളയിൽ അങ്ങയെ എങ്ങനെ അറിയാൻ കഴിയുന്നു? ഇനി അടുത്ത ചോദ്യം ചോദിക്കണേ. കാരണം യജ്ഞദേവത എന്ന് പറയുന്നതായിരുന്നു പൂജിക്കപ്പെടേണ്ടത്, അതാണ് ഉദ്ദേശിക്കുന്നത്. യജ്ഞം എന്ന് പറഞ്ഞാൽ നമ്മൾ പൂജ എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ യജ്ഞദേവത. അപ്പൊ യജ്ഞദേവത ആരാണെന്നാണ് അർജുനൻ ചോദിക്കുന്നത്. ഞാനതിന് മുന്നത്തെ ശ്ലോകത്തില് ബ്രഹ്മം എന്ന് പറഞ്ഞപ്പോ നമുക്ക് മനസ്സിലായി. ആത്മാവ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ജീവാത്മാവുണ്ട്, പരമാത്മാവ്, രണ്ടാത്മാക്കളുണ്ട്, ഒന്ന് ജീവാത്മാവ്, ഒന്ന് പരമാത്മാവ്. ഇഷ്ടകർമ്മങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം നമ്മൾ എന്തൊരു കാര്യങ്ങളും അതിന് ബലം പ്രതീക്ഷിച്ച് ചെയ്യുന്നത്. ഭൗതിക പ്രപഞ്ചം എന്ന് നമുക്കറിയാം, ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ ബഹിരംഗ ശക്തി, ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ് ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. ദേവന്മാരെന്ന് അറിയാം ഭഗവാന്റെ ശക്തികളാണ്. അത് ഈ ലോകത്തിലെ ഭരണങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഭഗവാൻ നിശ്ചയിച്ചിട്ടുള്ള ജീവാത്മാക്കളെയാണ് ദേവന്മാരെന്ന് പറയുന്നത്.
പിന്നെ അടുത്ത ചോദ്യം വരുന്നതാണ് യജ്ഞദേവത. യജ്ഞദേവത എന്ന് പറയുമ്പോൾ ആരാണ് യജ്ഞദേവത? ഈ ശരീരത്തിൽ അദ്ദേഹം എങ്ങനെ കുടികൊള്ളുന്നു എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ യജ്ഞദേവത എന്ന് പറയുമ്പോൾ ശരിക്കും അതിൽ രണ്ട് കാര്യം വരുന്നുണ്ട്. ഒന്ന് നമുക്കറിയാം ഇന്ദ്രന്റെ കാര്യം. ഇന്ദ്രനും യജ്ഞദേവത പൂജിക്കപ്പെടേണ്ട വ്യക്തിയാണ്. അതേപോലെ തന്നെ വിഷ്ണുവും പൂജിക്കപ്പെടേണ്ട വ്യക്തിയാണ്. പക്ഷെ ഏറ്റവും ടോപ്പ് ഏതാണ്? എല്ലാ കാര്യങ്ങളും എല്ലാ യജ്ഞങ്ങളും ലാസ്റ്റിൽ ചെന്നെത്തുന്നത് എവിടെയാണ്? അത് ഭഗവാനിൽ തന്നെയാണ്. അപ്പൊ അൾട്ടിമേറ്റ് അത് ഭഗവാനിൽ തന്നെയാണ് യജ്ഞദേവത. അതിനൊരു ഉദാഹരണമാണ് നമുക്ക് വിട്ടുപോയി. ഓക്കെ, ഒരു ഉദാഹരണം പറയാൻ വിട്ടു. ഓക്കെ, സോറി. പിന്നെ അപ്പൊ അത് ഇതിൽ പറയുന്ന വെച്ച് കഴിഞ്ഞാല് അപ്പൊ യജ്ഞദേവത എന്ന് പറയുമ്പോൾ കാരണം എന്ന് വെച്ചാൽ യജ്ഞദേവ എന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് വിഷ്ണുവിൽ തന്നെയാണ്. വിഷ്ണു അതിനു മുന്നേ ഇന്ദ്രനാണ്. കാരണം എല്ലാത്തിൻ്റെ ഈ ലോകത്തിന്റെ, അതായത് സ്വർഗത്തിന്റെ അധിപനാണല്ലോ ഇന്ദ്രൻ. അപ്പൊ എല്ലാ ഭരണകർത്താക്കളിലും കൺട്രോളറാണ് ഇന്ദ്രൻ. അപ്പൊ അത് കാരണം കൊണ്ടാണ് ഇന്ദ്രനെ യജ്ഞദേവത എന്ന് പറഞ്ഞത്. പക്ഷെ അൾട്ടിമേറ്റ് നോക്കിക്കഴിഞ്ഞാൽ യജ്ഞദേവത എല്ലാതും ഭഗവാനില്ല. കാരണം ഈ ഇന്ദ്രനായാലും ഭഗവാനിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ എല്ലാ കാര്യവും ചെയ്യുന്നതും എല്ലാതും ഭഗവാനിൽ ചെന്ന് ചേരും. അപ്പൊ യജ്ഞദേവത ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ നമ്മളെ പരമാത്മാവാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ആ ഭക്തന്റെ ലെവലുകൾ പറ്റി പറയുമ്പോൾ പറയുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഭഗവത് സ്മരണയിലേക്ക് നമ്മൾ കടക്കണം. അതിനേറ്റവും ഉദാഹരണം പറയുന്ന വെച്ച് കഴിഞ്ഞാൽ കുലശേഖര മഹാരാജാവ് ഉണ്ട്. കുലശേഖര മഹാരാജാവ് എന്ന് പറഞ്ഞാൽ അത്രയും ഭഗവാനെ അത്രയധികം ഭക്തനാണ്. ആ കുലശേഖര മഹാരാജ പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. കാരണം കുലശേഖര മഹാരാജ് പറയുന്നുണ്ട്, കാരണം എനിക്ക് ഈ സമയത്ത് എനിക്കൊരു കുഴപ്പവുമില്ല, പക്ഷെ ഈ സമയത്ത് എനിക്ക് ഭഗവാനെ ആരാധിക്കാനും ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലാനുള്ള കഴിവുണ്ട്. പക്ഷെ എനിക്കായ വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ എൻ്റെ ശരീര പ്രവർത്തനങ്ങൾക്ക് വിഘ്നം നേരിടുന്ന സമയത്ത് എൻ്റെ കണ്ടം കഫം കൊണ്ട് നിറയുകയാണ്. ആ സമയത്ത് നമുക്ക് മരണവേദനയും നമുക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളൊക്കെ വരുന്നു. ആ സമയത്ത് എനിക്ക് ഭഗവാന്റെ നാമം ജപിക്കാനുള്ള അതെനിക്ക് വരില്ല. അതുകൊണ്ട് ഭഗവാനെ എനിക്ക് ഇപ്പോഴേ തന്നെ എൻ്റെ ശരീരം അല്ല എൻ്റെ ജീവൻ എടുക്കണമെന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കണം. അതാണ് ഒരു ഭക്തന്റെ ലെവല്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ഭഗവാനെ പ്രാർത്ഥിക്കാൻ കഴിയില്ലല്ലോ എന്നാണ് ആ ശബ്ദത്തിന്റെ മീനിങ്. അതാണ് അങ്ങനെയാണ് നമ്മൾ ഉയരേണ്ടത്. അതാണ് ഇതിൽ പറയുന്നത്. അടുത്ത ശ്ലോകം. അക്ഷരം ശ്രീ ഭഗവാൻ വാച അക്ഷരം ബ്രഹ്മം പരമാം സ്വഭാവ്യധ്യാത്മമുച്യതേ ഭൂതഭവോദ്ഭവഖരോ വിസർഗ കർമ്മ സംചിത. ശ്രീ ഭഗവാൻ പറഞ്ഞു, അവിനാശിയും അതീന്ദ്രിയമായ ആത്മാവെത്ര ബ്രഹ്മത്തിന്റെ ശാശ്വത പ്രകൃതി അധ്യാത്മം എന്ന് പറയപ്പെടുന്നു. ജീവാത്മാത്മാക്കളും ഭൗതിക ശരീരത്തിൽ വികാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് കാമ്യകർമ്മങ്ങൾ. അപ്പൊ ഇതിൽ ഇനി പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് അധ്യാത്മ്യവും അങ്ങനെ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. മൂന്ന് കാര്യത്തിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. ഒന്ന് അധ്യാത്മ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാശ്വത പ്രകൃതി. നമ്മളെ ഭൗതികമായിട്ടുള്ള കാണുന്ന എല്ലാതും കാരണങ്ങളൊക്കെ ശാശ്വത പ്രകൃതിയാണ് അധ്യാത്മ്യം എന്ന് പറയുന്നത്. പിന്നെ അതീന്ദ്രിയ ആത്മാവാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. ബ്രഹ്മം ജീവാത്മാവിനെയും പരബ്രഹ്മം പരമദിവ്യത്വ പുരുഷനെയും സൂചിപ്പിക്കുന്നു. അത് നമുക്ക് അറിയാവുന്നതാണ് അല്ലെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞില്ലേ, ബ്രഹ്മം ഒരു ജനറൽ ആയിട്ട് പറയുമ്പോൾ നമ്മൾ എല്ലാതാണെങ്കിലും ഇൻഡയറക്റ്റ് ആയിട്ട് പറയുമ്പോൾ ബ്രഹ്മം എന്ന് പറയുമ്പോൾ നമ്മൾ ജീവാത്മാവും, പരംബ്രഹ്മം എന്ന് പറയുമ്പോൾ ഭഗവാനെ പരമാത്മാവിനെ പരംബ്രഹ്മം എന്ന് പറയും. ജീവാത്മാവ് എന്ന് പറയുമ്പോൾ അതിനെ ബ്രഹ്മം എന്ന് പറഞ്ഞാലും അതിൽ പലതരം മീനിങ്ങൾ ഉണ്ട്. കാരണം ആ ബ്രഹ്മത്തിന്റെ ഒരു അംശമാണ് നമ്മൾ. അങ്ങനെയാണ് അതിന്റെ മീനിങ് വരുന്നത്. പിന്നെ ജീവാത്മാവിന്റെ മൂലസ്വരൂപം ഭൗതിക ബോധം ഉൾക്കൊള്ളുമ്പോൾ ഭൗതിക വസ്തുക്കളെ കൈയാളാനുള്ള ശ്രമം എന്നാൽ കൃഷ്ണബോധത്തിലാവട്ടെ ഭഗവത് സേവനത്തിലുമാണ്. അപ്പൊ കാരണം നമുക്കറിയാം നമ്മുടെ ജീവാത്മാവിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭൗതിക ലോകത്തിൽ എത്തുമ്പോൾ ഭൗതികമായിട്ടുള്ള സ്വഭാവം, ആത്മീയ ലോകത്തിലെത്തുമ്പോൾ ആത്മീയമായിട്ടുള്ള സ്വഭാവം. അതാണ് നമ്മളെ തടസ്സ ശക്തി എന്നാണ്. ഭഗവാന്റെ 3 ശക്തിയിൽ ഒന്നാണ് ഇതിന്റെ തടസ്സ ശക്തി. അതാണ് ജീവാത്മാവ്. അപ്പൊ ജീവാത്മാവിന് എങ്ങോട്ട് വേണമെങ്കിലും കടക്കാം. ഭൗതികത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഭൗതിക സ്വഭാവം, ആത്മീയത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആത്മീയ സ്വഭാവം കിട്ടും. ശരിക്കും ഈ ജീവാത്മാവ് അല്ലെങ്കിൽ തടസ്സ ശക്തി എന്നാണ് ഇൻഡിപെൻഡന്റ് ആണ്. ഏത് ലോകത്തിലേക്കും കടക്കാൻ കഴിയും നമുക്ക്. അപ്പൊ പക്ഷെ നമുക്ക് മനസ്സിലാക്കണം, നമുക്ക് ഭൗതികത്തിൽ കടന്നു കഴിഞ്ഞാൽ അതിന്റെ പ്രോബ്ലം ഉണ്ടാവും, ആത്മീയത്തിൽ കടന്നു കഴിഞ്ഞാൽ അതിന്റെ ഗുണം ഉണ്ടാവും. അപ്പൊ നമ്മളെ ലക്ഷ്യം ഭൗതികതയിൽ നിന്ന് ആത്മീയതയിലേക്ക് കടക്കുക. അതാണ് നമ്മുടെ ലക്ഷ്യം. ജീവാത്മാവിന് ഭഗവാൻ തടസ്സ ശക്തി എന്ന് പറയുമ്പോൾ ജീവാത്മാവിന് അതാണ് തടസ്സ ശക്തി എന്ന് പറയുന്നത്.
പിന്നെ മനുഷ്യൻ ചിലപ്പോൾ യജ്ഞങ്ങൾ അനുഷ്ഠിക്കുകയും പുണ്യം തീരുമ്പോൾ മനുഷ്യരൂപേണ വീണ്ടും ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയയാണ് കർമ്മം. അപ്പൊ കർമ്മം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ഡെഫിനേഷൻ പറയുന്നത്, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ പല യജ്ഞങ്ങളും നമ്മൾ പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ അതിൽ പുണ്യം ഉണ്ടാവും, പാപം ഉണ്ടാവും. അതിനനുസരിച്ച് നമുക്ക് പല ശരീരങ്ങളും പല ഗ്രഹങ്ങളും, അതായത് ഉന്നത ഗ്രഹങ്ങളും താഴത്തെ ഗ്രഹങ്ങളും ഒക്കെ ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കും. ഇതിനനുസരിച്ച് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. ഈ പ്രക്രിയയാണ് കർമ്മം എന്ന്. അപ്പൊ നമ്മളെ കർമ്മത്തിനനുസരിച്ച് നമുക്ക് പല ശരീരങ്ങളും പല ലോകങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. അതാണ് ഇതിൽ പറയുന്നത്. യജ്ഞം കൊണ്ട് നേടിയ പുണ്യം ക്രമേണ അവസാനിക്കുമ്പോൾ ജീവാത്മാക്ക വർഷബിന്ദുക്കളെ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. അപ്പൊ കാരണം എന്താ അറിയാം, നമ്മുടെ ക്ഷീണ പുണ്യം മർത്യലോക വിശന്തി എന്ന് പറഞ്ഞ ശ്ലോകമാണ്. കാരണം നമ്മൾ പുണ്യം കഴിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഭൂമിയിലേക്ക് വരും. അതേപോലെ തന്നെ നരകത്തിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഏതെങ്കിലും ജന്മങ്ങളിലേക്ക് നമുക്ക് തിരിച്ചു പോവുകയും ചെയ്യും. ഇത് രണ്ടും നമുക്ക് കിട്ടും. പിന്നെ കൃഷ്ണബോധം ഉദിച്ചാൽ ഇത്തരം യജ്ഞങ്ങൾ ചെയ്യാറില്ല. കാരണം കൃഷ്ണബോധം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് സർവ്വധർമ്മം പരിത്യാജ്യം, അല്ലാതെ നമുക്ക് വിടാൻ കഴിയും. അവിടേക്ക് നമ്മൾ എത്തണം, പെട്ടെന്ന് നമുക്ക് വിടാനും പറ്റില്ല. ആ കൃഷ്ണബോധം മാത്രം ലക്ഷ്യമാക്കുക, അങ്ങനെ ഭഗവത്ധാമത്തിലേക്ക് തിരിച്ചെത്താൻ തയ്യാറാകുന്നു. അപ്പൊ നമ്മളെ ലക്ഷ്യം എന്തായിരിക്കണം? ആ ഭഗവത് ലോകം തന്നെ ആയിരിക്കണം. ഭഗവത് അംശമായ ജീവാത്മാ ഭഗവതിൽ വീണ് പോയേക്കാം. എന്ന പരപുരുഷൻ അച്യുതൻ ഒരിക്കലും പതനം സംഭവിക്കില്ല എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഒരിക്കലും പരമാത്മാവിനെ വെച്ചിട്ട് ജീവാത്മാവിനെ നമുക്ക് കമ്പയർ ചെയ്യാൻ കഴിയില്ല. അതാണ് നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അത് ജീവാത്മാവ് വരെ പരമാത്മാവ് അതിന് പറയണ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരെ ചിന്താതി നമ്മ ഭഗവാനെ പോലെയായി എന്നോട് പറയില്ല. ഭഗവാനെ പോലെ നമ്മൾ ഒരിക്കലാവില്ല. ഭഗവാൻ വേറെ, നമ്മൾ വേറെ. ഭഗവാന്റെ അംശമാണ്. മമേ വൈശ്യ ജീവലോക എന്നുള്ള പറയും. ഭഗവാന്റെ അംശം മാത്രമാണ്. അത് നമ്മളെപ്പോഴും മനസ്സിലുണ്ടാവും. അപ്പൊ ചില സിദ്ധാന്തക്കാർ അല്ലെങ്കിൽ ചില പറയുന്നവർ അറിയാം, ഞാൻ ഭഗവാനായി എന്നൊക്കെ പറയുന്ന വ്യക്തികളുണ്ട്. അപ്പൊ ഞാൻ ആരാണ് ഭഗവാനായി എന്ന് പറയുന്നത് തന്നെ അവിടെ വെച്ച് നിർത്തിക്കോ. അവിടെ അത് അവര് 100% കള്ളായിരിക്കും പറയുന്നത്. ഞാൻ ഭഗവാനെ പോലെയാണ്, അല്ലെങ്കിൽ ഞാൻ ഭഗവാനാണ്, അല്ല ഭഗവാന്റെ ശക്തി എനിക്ക് മുഴുവൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് 100% അത് കാബഡ്ഡി ആയിരിക്കും. അതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമുക്ക്. ആദിഭൂതം ക്ഷരം ഭാവ പുരുഷജാതി ദൈവതം ആദി യജ്ഞോഹമോ വാത്ര ദേഹാദേഹാഭൃതം വര. ശരീരം കൈക്കൊള്ളിക്കൊണ്ടിരിക്കുന്നവരിൽ ശ്രേഷ്ഠനായവനെ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്ന ഭൗതിക പ്രകൃതിയാണ് ആദിഭൂതം, പ്രത്യക്ഷ പ്രപഞ്ചം. സൂര്യനെയും ചന്ദ്രനെയും ദേവന്മാരെയും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപം ആദി ദൈവമെന്നും സകല ശരീരങ്ങളുടെയും ഹൃദയത്തിൽ വാണരുന്ന പരമാത്മ ഞാൻ അധിവസിക്കുന്നത് ആദി യജ്ഞം എന്നും പറയുന്നു. അപ്പൊ 3 കാര്യത്തിനെ പറ്റിയാണ് ഇതിൽ പറയുന്നത്. ഒന്ന് എന്ന് പറയുന്നത് എന്താണ്? ആദിഭൂതം. 3 കാര്യം. ഒന്ന് ആദിഭൂതം, പിന്നെ പറയുന്നത് ആദി ദൈവം, പിന്നെ ആദി യജ്ഞം. അങ്ങനെ 3 കാര്യത്തെ പറ്റി പറയുന്നു. അപ്പൊ ആദിഭൂതം എന്ന് പറയുമ്പോൾ അതെന്താണ്? എപ്പോഴും മാറിക്കൊണ്ടിരിക്കും ഭൗതിക പ്രകൃതിയാണ് നമ്മൾ ആദിഭൂതം എന്ന് പറഞ്ഞത്. സൂര്യനും ചന്ദ്രനും ദേവന്മാരും ഉൾക്കൊള്ളുന്ന ഭഗവാന്റെ വിശ്വരൂപത്തില് സൂര്യനും ചന്ദ്രനും ദേവന്മാരൊക്കെ ഉൾക്കൊള്ളും. അതായത് ദേവലോകം നമുക്ക് വേണമെങ്കിൽ മനസ്സിലാക്കാം. അതാണ് ആദി ദൈവം എന്ന് പറയുന്നത്. അതാണ് ആദി ദൈവം എന്ന് പറയുന്നത്. പിന്നെ എല്ലാവരുടെ ഹൃദയത്തിൽ എന്താണ്? പരമാത്മാവുണ്ട് അല്ലെ. ആ പരമാത്മാവിനെ നമ്മൾ ആദി യജ്ഞം എന്ന് പറയുന്നത് എന്നാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇതിൽ വേറൊരു പോയിന്റ്സ് കൊണ്ട് പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമായിട്ട് ഇപ്പൊ നമ്മളെ കാര്യങ്ങളെല്ലാം നമ്മൾ പറയും, നമ്മളെ ഏറ്റവും ലാസ്റ്റ് ശ്രേണിയിൽ എടുക്കേണ്ട വ്യക്തികളാണ്. അപ്പൊ നമ്മൾ പതിതമായ ആത്മാക്കളാണ്. അതാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ ജപിച്ച് അതീന്ദ്രമായ ശബ്ദത്തിലോട്. കാരണം നമുക്ക് വേദമന്ത്രങ്ങളാണല്ലോ അതൊക്കെ. വേദമന്ത്രങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് പവർ ഉണ്ട് അല്ലെ. നമ്മളൊരു സാധാരണ രീതിയിൽ ഒരു പൂജയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ ആ പൂജാരി വേദമന്ത്രങ്ങളാണ് ജപിക്കുന്നത് അല്ലെ. അപ്പൊ വേദമന്ത്രത്തിൽ അതീന്ദ്രിയമായിട്ടുള്ള ശക്തി ഉണ്ട്. അതേപോലെ തന്നെ മഹാമന്ത്രമാണ് അല്ലെ. അത് ഹരേ കൃഷ്ണ മന്ത്രം. ആ മഹാമന്ത്രം ജപിക്കുമ്പോൾ എന്തുകൊണ്ട് അതിൽ ഓമില്ല? നമ്മൾ എല്ലാ മന്ത്രങ്ങളിലും ഓമുണ്ട്. എന്തുകൊണ്ട് മഹാമന്ത്രത്തിൽ ഓമില്ലാത്തത്? കാരണം ആ ഓം എന്ന് പറഞ്ഞാൽ അത് അന്തർലീനമാണ് അല്ലെ. അപ്പൊ അത് കാരണം അത് അത്രയും പവർഫുൾ ആണ് ആ മന്ത്രം. അതിന് ആ മന്ത്രം നമ്മൾ ജപിച്ച് നമ്മളെ ഇത് ചെയ്യണമെന്ന് ശരിക്കും ആ മന്ത്ര ദൃഷ്ടാക്കൾ ഉണ്ടെന്ന് പറയുന്നത്. കാരണം ആ മന്ത്രത്തെ കാണാൻ കഴിവുള്ള ഋഷീശ്വരന്മാരുണ്ട്. അപ്പൊ മന്ത്രത്തെ കാണാ എന്ന് പറഞ്ഞ് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അതാണ് അതീന്ദ്രിയത കഴിവ് എന്ന് പറയുന്നത്. ആ അതീന്ദ്രിയ ലെവലിൽ ഇതല്ലാതെ ഒന്നുപോലെ ഫീൽ ചെയ്യാൻ തുടങ്ങും. മനസ്സിലായി? അതാണ് ഭഗവാന്റെ ശക്തി എന്ന് പറഞ്ഞത്. അതീന്ദ്രിയത്തിൽ നമ്മൾ പറയുന്നത് കണ്ണുകൊണ്ട് നമുക്ക് വർഷിക്കാൻ കഴിയുന്നു. സിമ്പിൾ ആയിട്ട് നമ്മളെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിന്റെ വ്യത്യാസം. പരമാത്മ സ്വരൂപനായ ഭഗവാനെ സമീപിക്കാനാവാത്ത പൊതുവിദ്യാർത്ഥികൾ ആദി ദൈവം എന്ന് പറയപ്പെടുന്ന ബ്രഹ്മാണ്ഡ വ്യാപ്തമായ വിശ്വരൂപത്തിൽ മനസ്സുറപ്പിക്കുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളെ ലെവലെല്ലാം പറഞ്ഞു. ഇപ്പൊ ആ പൊതുവിദ്യാർത്ഥികൾ എന്ന് പറഞ്ഞാൽ ആത്മീയത
അത്രമാത്രം നോക്കി അതിന് ജീവിതം സമർപ്പിച്ച് കഴിയുന്ന വ്യക്തികളെ സംബന്ധിച്ച്, ബ്രഹ്മചാരികൾ നമുക്ക് പറയാം, അല്ലെങ്കിൽ അത്തരം സമർപ്പിതമായ ആത്മാക്കൾ എന്ന് പറയാം, അവരെ സംബന്ധിച്ച് പറയുമ്പോൾ അവർ ആദ്യം ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രഹ്മാണ്ട വ്യാപ്തമായ വിശ്വരൂപത്തിലാണ് മനസ്സുറപ്പിക്കുന്നത്. അതാണ് അതിന്റെ ലെവല്. അതിലാണ് ഭഗവാന്റെ വലിയ വിശ്വരൂപം എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, ആ രൂപത്തിലാണ് അവര് ആദ്യം മനസ്സുറപ്പിച്ച് അവർ ആരാധിച്ചു പോരുന്നത്. പിന്നീട് അവര് പതുക്കെ ഭഗവാന്റെ രൂപത്തിലേക്ക് കടക്കാം. അവർക്കൊരു ട്രെയിനിങ് പോലെയാണ്. നമുക്ക് അതും കൂടി ഇല്ലാത്ത ആയതുകൊണ്ടാണ് നമ്മൾ സിമ്പിൾ ആയിട്ട് മന്ത്രം ജപിക്കാൻ മാത്രം. അതാണ് നമ്മളെ കലിയുഗത്തില് സാധാരണ പതിതമായ ആത്മാക്കൾക്കുള്ളത് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ ചെയ്യാം. അതാണ് പല ശ്ലോകത്തിലും നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ ഇതിനെ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണത് അന്ധകാലേച്ച മാമേവ സ്മരൺ മുക്തകളേവരം യം പ്രയാതി സമത്ഭാവം യാതിനാസ്ത്ര സംശയ. മരണസമയത്ത് എന്നെ തന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവർ എന്റെ ഭാവത്ത് ഉടനെ തന്നെ പ്രാപിക്കുമെന്നതിന് സംശയമില്ല. ഇതാണ് ഗ്യാരണ്ടി. ഇത് ഈ പോയിന്റാണ് നമ്മളെ സംബന്ധിച്ച്. കാരണം ഭഗവാനെ സ്മരിച്ച് നമ്മൾ മരണം പ്രാപിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഭഗവാന്റെ ലോകത്ത് നമുക്ക് എത്തും. ഇതിൽ തന്നെ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം, സിമ്പിൾ ആയിട്ട്. ഇപ്പൊ നമുക്കിത് മനസ്സിലായി, മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചാൽ മതി. അപ്പൊ പിന്നെ സ്മരിച്ചാൽ പോലെ ഞാനിപ്പോ എനിക്ക് വരേണ്ട ആവശ്യങ്ങളൊക്കെ ചെയ്ത് നടന്നിട്ട് ലാസ്റ്റ് മരണസമയത്തിന് കൂടെ ഒരാഴ്ച മുന്നേ, അല്ലെങ്കിൽ നമുക്കറിയാം നമുക്കൊരു 70 വയസ്സ് 80 വയസ്സാണ്, അപ്പൊ അപ്രാസം ജപിച്ചാ പോരെ, അല്ല ആ സമയത്ത് പ്രവർത്തിച്ചാ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ ഉത്തരം എന്താ പറയാ? രേഷ്ണ ക്ലിയർ ആവണില്ല, ഡിസ്റ്റർബ് ആവണം, സൗണ്ട് ക്ലിയർ ആവണില്ല. കൃഷ്ണ പ്രഭു. പറയൂ. കിട്ടണില്ല പ്രഭു, സൗണ്ട് ക്ലിയർ ആവുന്നില്ല. ഹരേ കൃഷ്ണ പ്രഭുജി. ഇല്ല ഡിസ്റ്റർബ് ആവണം പ്രഭു. പ്രഭു പറയണ കേൾക്കുന്നില്ല. വേറെ ആരെങ്കിലും പറയാൻ പറ്റുമോ? കൃഷ്ണ ആരോ ഒരാളോട് പറയാൻ തുടങ്ങിയായിരുന്നല്ലേ? ഞാൻ അത് കേട്ടില്ലായിരുന്നു. എന്തായിരുന്നു ചോദിച്ചു? ഒരു ഡൗട്ട് ഒന്നും കൂടി പറയുമോ പ്രഭുജി? ചോദ്യം ഇത്രേ ഉള്ളൂ. അപ്പൊ നമ്മൾ ഈ ബേസിലാണ് ഞാൻ ചോദിക്കുന്നത്. അന്ധകാലേച്ച മാമേവ സ്മരന്തുക്കളെ വരും എന്ന് പറയുന്നത് മരണസമയത്ത് എന്നെ സ്മരിച്ചുകൊണ്ട് ശരീരം ത്യജിക്കുന്നവൻ. മരണസമയത്ത് ഭഗവാനെ സ്മരിച്ചിട്ട് ഹരേ കൃഷ്ണ അല്ലെങ്കിൽ ഓം ഭഗവതി വാസുദേവ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഉടനെ ആ ഭാവത്തിൽ ഉടനെ തന്നെ പ്രാപിക്കും. എന്റെ ഭാവത്ത് ഉടനെ തന്നെ പ്രാപിക്കും എന്നാണ് പറയുന്നത്. ഈ ശ്ലോകം തന്നെ അറിയുന്നത്. നമ്മൾ മരണസമയത്ത് ഓം വാസുദേവായ നമോ ഓം വാസുദേവ എന്ന് പറഞ്ഞ് നമ്മൾ മരിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഭഗവാന്റെ ലോകത്തേക്ക് പ്രാപിക്കും. അത് കൺഫേം പറയുന്ന ശ്ലോകമാണ്. അപ്പൊ ഞാൻ പറയണെന്ന് വെച്ചാൽ ഞാൻ ആ സമയത്ത് അപ്പുറത്തൊരു കുട്ടിനോട് പറഞ്ഞേക്കാം, എന്നെ ആ സമയത്ത് ഒന്ന് ഓർമ്മിപ്പിച്ചാൽ മതി, ഞാനൊന്ന് പ്രാർത്ഥിച്ച് ഞാൻ മരിച്ചോട്ടെ എന്ന്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എത്തൂലേ? അതാണ് എന്റെ ചോദ്യം. അങ്ങനെ ചെയ്താൽ പോരെ? നമ്മൾ ഇപ്പോഴത്തേന് ഇതൊക്കെ ചെയ്യണെന്തിനാണ്? എനിക്കറിയില്ല ശരിയാണോ എന്ന്. പക്ഷെ നമ്മൾ എന്താണോ നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് അത് മാത്രമേ നമുക്ക് ആ മരണ സമയത്ത് ഓർമ്മ വരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വീട്ടുകാരെ പറ്റി, മക്കളെ പറ്റി, സ്വത്തിനെ പറ്റി ഒക്കെ ആയിരിക്കും ചിന്തിക്കുക. നമ്മൾ എപ്പോഴും ഭഗവാനെ സ്മരിക്കുകയും നാമം ജപിക്കുകയും ചെയ്താൽ മാത്രമേ നമുക്ക് അവസാന സമയത്ത് ഭഗവാനെ സ്മരിക്കാനും ആ സമയത്ത് നാമം ജപിക്കാനും പറ്റുള്ളൂ പ്രഭുജി എന്നാണ് എൻ്റെ ഒരു ചെറിയ അറിയില്ല എനിക്ക് ശരിയാണോ തെറ്റാണോ. അത് തന്നെ അതിന്റെ കാര്യം കറക്റ്റ്. കാരണം അതിനു വേണ്ടിയാണ് നമ്മള് മരണ സമയത്താണ് പരീക്ഷ. രേഷ്മ പിന്നെ ആരെന്ത് പറഞ്ഞല്ല? ഓക്കെ, മാതാജി പറഞ്ഞു തന്നെയാണ് കറക്റ്റ്. കാരണം നമ്മളത് ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് ആ സമയത്ത് സ്മരണ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സ്മരണയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നതും. യം യം വ്യാപ്തി ആറാമത്തെ ശ്ലോകം. യം യം വ്യാപ്തി സ്മരം ഭാവം തൃച്ഛന്തേ കളേവരം തം തമേവൈതി കൗന്ദേയ സദൈതദ്ഭാവ ഭാവിത. എന്തിനെ കുറിച്ചാണ് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത് ഹേ കുന്തിപുത്ര, അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അപ്പൊ മാതാജി പറഞ്ഞത് കറക്റ്റായി മനസ്സിലായോ? അതാണ് കാരണം എന്തിനെ കുറിച്ചാണ് മരണവേളയിൽ ഒരാൾ സ്മരിക്കുന്നത് അയാൾ തീർച്ചയായും അതിനെ പ്രാപിക്കും. അതാണ് നമ്മളെ ഫസ്റ്റ് ലെവലിലെ ആ കഥ. നമ്മളെ ആരകത്തിന്
ഭരത മഹാരാജാവിന്റെ കഥ പറയുന്നില്ലേ, ആ ലാസ്റ്റ് മാനിനെ പറ്റി ആലോചിച്ചു. വലിയൊരു ഭക്തനായിരുന്നു, പക്ഷെ ആ ലാസ്റ്റ് സമയത്ത് മാനിനെ പറ്റി ചിന്തിച്ചപ്പോ മാൻകിടാവായിട്ട് ജനിക്കുന്നത് അല്ലെ. അതാണ് നമ്മൾ ഏത് സമയത്തും ഭഗവാനെ പറ്റി മരണസമയത്ത് ഭഗവാനെ പറ്റി തീർച്ചയായിട്ടും ചിന്തിക്കണം. അത്രയും നമ്മൾ ഒരു അണു അതിൽ നിന്ന് മാറാൻ പാടില്ല. അത് നമ്മൾ അങ്ങനെ ആയിക്കഴിഞ്ഞാലോ മരണസമയത്ത് ആവുമ്പോഴേക്കും നമുക്ക് ആ ഭഗവാനെ പറ്റി ചിന്തിക്കാനുള്ള അവസ്ഥയിലേക്ക് നമ്മൾ കടക്കുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. ഒരു മഹാമനുഷ്യനായിരുന്ന ഭരത മഹാരാജാവ് മരണവേളയിൽ ഒരു മാൻകുട്ടിയെ കുറിച്ചായിരുന്നു വിചാരം. തന്മൂലം അടുത്ത ജന്മത്തെ അതേ ഒരു മാന്റെ ശരീരം കൈക്കൊള്ളേണ്ടി വന്നു. അതാണ് അതിന്റെ പ്രോബ്ലം. അപ്പൊ നമ്മള് അത് ചെയ്യരുത്, അത് ശ്രദ്ധിക്കണം. അതിന് ഏത് സമയത്തും ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം അല്ലെങ്കിൽ ഭഗവാന്റെ ആ ഓർമ്മ എപ്പോഴും നമ്മളെ മനസ്സിലുണ്ടാവണം. ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ മാറണം. അതാണ് നമ്മളോട് ആ 4 ലെവല് പറഞ്ഞിട്ടുള്ളത് അല്ലേ. ഏതൊരു ബ്രഹ്മചര്യം അല്ലെങ്കിൽ അർത്ഥധർമ്മ കാമ മോക്ഷ എന്ന് പറഞ്ഞ ആ മോക്ഷത്തിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ ചില കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. എന്നാലേ നമുക്ക് മോക്ഷം കിട്ടുള്ളൂ. അല്ലാണ്ട് ആ സമയത്ത് നമ്മൾ ഇരുന്നുണ്ട്. സാധാരണ നമ്മുടെ നാട്ടിലുള്ള ചെറിയൊരു സംസാരം തന്നെയാണ്. നമ്മളിപ്പോ കുറച്ച് ഏർലി ഏജിൽ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതിപ്പോഴാണ് ചെയ്യേണ്ടത്, ഏജ്ഡ് ആകുമ്പോഴല്ലേ ചെയ്യേണ്ടതെന്ന് ചോദിക്കുന്നത്. അത് വളരെ തെറ്റാണ്. കാരണം ലാസ്റ്റ് സമയത്ത് നമുക്ക് അവിടേക്ക് എത്തണമെങ്കിൽ നമ്മൾ ഇപ്പോഴേ തന്നെ ചെയ്താലോ അവിടേക്ക് എത്താൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മരണ സമയത്ത് വരെ നമുക്ക് പല ആഗ്രഹങ്ങളായിരിക്കും. ഒരിക്കലും നമ്മളെ ആഗ്രഹങ്ങൾ തീരില്ല. അതാണ് ഇതിൽ പറയുന്നത്. അപ്പൊ ആ മരണ സമയം ആവുമ്പോഴെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം? അയാ ഭഗവാന്റെ സ്മരണ നമ്മൾ പുലർത്തിയിരിക്കണം. അതാണ് ഈ ശ്ലോകങ്ങളിൽ കൂടെ ഒക്കെ പറഞ്ഞു തരുന്നത്. തസ്മാത് സർവേഷു കാലേഷു മാമനുസ്മര യുദ്ധ മയ്യാർപ്പിത മനോർബുദ്ധിർ മാമേ വൈഷസ്യ സംശയ. അതിനാൽ അർജുന, ശ്രീകൃഷ്ണ രൂപത്തിൽ നീ എപ്പോഴും ഓർമ്മിക്കുക. അതോടൊപ്പം തന്റെ നിയതമായ കർമ്മം യുദ്ധം നിർവഹിക്കുകയും ചെയ്യുക. സ്വകർമ്മങ്ങളെല്ലാം എനിക്ക് അർപ്പിച്ചും മനോബുദ്ധികൾ എന്നിൽ ഉറപ്പിച്ചിരുന്നാൽ നീ എന്നെ പ്രാപിക്കും, സംശയമില്ല. അത് കാരണം ഭഗവാൻ പറയണില്ല ഏത് ഫുൾ ടൈം എന്നെ ആലോചിക്കണം എന്നല്ല. നീ നിന്റെ കർമ്മങ്ങളും നീ ചെയ്യുക, അതോടൊപ്പം എന്നെ നീ ഓർമ്മിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് കർമ്മയോഗം. നമ്മൾ ആ ലെവലിലേക്ക് കടന്ന് അത് കഴിഞ്ഞ് അടുത്ത നമ്മൾ ഭക്തിയോഗത്തിലേക്ക് കടന്നല്ല. അപ്പൊ ഭക്തിയോഗത്തിലേക്ക് കടക്കുമ്പോഴും ഒക്കെ ഇൻഡയറക്റ്റ് ആയിട്ടൊക്കെ ലിങ്ക്ഡ് ഉള്ളതാണ്. പക്ഷെ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കലേ തന്നെ നമ്മൾ ഭഗവാന്റെ സ്മരണകളും കൊണ്ടുപോവാം. അതാണ് രണ്ടും കൂടി കൊണ്ടുപോവാം. എന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോഴെന്താണ് നമ്മളെ ഈ കാര്യങ്ങൾ പതുക്കെ ഡ്രോപ്പ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് പറ്റില്ല. അതാണ് സന്യാസത്തിന്റെ ലെവലിൽ എത്തുമ്പോൾ വിരക്തിയിലേക്ക് നമുക്ക് കടക്കണം എന്ന് പറയുന്നത്. അതാണ് ആ സമയത്ത് ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കടക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ ഇനീഷ്യൽ സ്റ്റേജ് ആ ബ്രാഹ്മണ്യം തൊട്ട് നമ്മൾ എന്താണ് ഭഗവാന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മൾ ബ്രാഹ്മണ്യം ഗൃഹസ്ഥം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ സാധാരണ ജീവിത രീതിയിൽ ബ്രാഹ്മണ്യം എന്ന് വെറുതെ കോളേജിൽ പോയാലും സ്കൂളിൽ പോയി പഠിക്കാന്ന് മാത്രമാണ്. അതല്ല ഇതിൽ പറയുന്നത്. അത് തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ബ്രാഹ്മണ്യം എന്ന് പറഞ്ഞത് ആത്മീയമായിട്ടുള്ള വിദ്യാഭ്യാസമാണ്. അത് നമ്മൾ ഏർലി ഏജിൽ തന്നെ ചെയ്ത് ഗൃഹസ്ഥത്തിൽ നമ്മൾ അത് പരിശീലിച്ച് സന്യാസത്തിൽ അത് പ്രാക്ടിക്കലാക്കി പിന്നെ വാനപ്രസ്ഥത്തിൽ അത് പ്രാക്ടിക്കലാക്കി സന്യാസത്തിൽ അത് പരിപൂർണ്ണ നേടണം. അതാണ് ആ സിസ്റ്റം. അതിലേക്കാണ് നമ്മൾ കടക്കേണ്ടതെന്നാണ് പറയുന്നത്. അതാണ് പറഞ്ഞ നീ കൃഷ്ണരൂപത്തിൽ നീ എന്നെ എപ്പോഴും ഓർമ്മിക്കുക. അതാണ് സാധാരണക്കാർക്ക് വേണ്ടി പറയുന്നതാണ്. ഭഗവാന്റെ കൃഷ്ണരൂപ ശാശ്വതമായിട്ടുള്ള ആ ശാന്ത രൂപം ഉണ്ടല്ലോ, ശ്യാമവർണ്ണ രൂപം ഉണ്ടല്ലോ, അതായിരിക്കണം നമ്മൾ എപ്പോഴും മനസ്സിലുണ്ടാവേണ്ടത്. ഭഗവാന്റെ ആദിമ രൂപം തന്നെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അങ്ങനെ ചിന്തിച്ചാല് നമ്മൾ അവസാനം എത്തുമ്പോഴും മനസ്സിൽ എപ്പോഴും ഭഗവാന്റെ രൂപം തന്നെ ആയിരിക്കും. അപ്പൊ മരണസമയത്തും ഭഗവാന്റെ രൂപം തന്നെ ആയിരിക്കും നമ്മൾ മനസ്സിൽ വരിക. അപ്പൊ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് നമ്മളെ ലോകവും അതിലേക്ക് തന്നെ തിരിയും. അപ്പൊ അതാണ് ഇതിൽ പറഞ്ഞു വരുന്നത്. അതിന് പറഞ്ഞാൽ തങ്ങളുടെ നിർദ്ദിഷ്ട കർമ്മം നിറവേറ്റിൽ നിന്ന് പിന്തിരിയാൻ ആരെയും ഭഗവാൻ പ്രേരിപ്പിക്കുന്നില്ല. ഒരാൾക്ക് ഈ പ്രവൃത്തികൾ തുടരുന്നതോടൊപ്പം ഹരേ കൃഷ്ണ മന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് ഭഗവത് സ്മരണ പുലർത്തുകയുമാകാം. ഒരിക്കലും ഭഗവാൻ പറയുന്നില്ല നാളെ തൊട്ട് നീ ഒരു പണിക്കും ചെയ്യേണ്ട, നീ ഇത് മാത്രം ഇരുന്ന് ചെയ്താൽ മതി എന്ന് ഭഗവാൻ പറയുന്നില്ല. നീ നിന്റെ വർക്കുകൾ ചെയ്യാ. കൂടാതെ കാരണം നമ്മ ഗൃഹസ്ഥത്തിലേക്ക് കടന്നു കഴിഞ്ഞ വ്യക്തികളാണ് അല്ലെ. അപ്പൊ ഗൃഹസ്ഥത്തിലേക്ക്, അതായത് അർജുനൻ എന്ന് പറയുമ്പോൾ ഒരു യോദ്ധാവ് ആയി കഴിഞ്ഞു, മനസ്സിലായി. അപ്പൊ ആ യോദ്ധാവിനെ പറ്റിയാണ് ചിന്തിക്കുന്നത്. ആ സമയത്ത് വേറെ വലിയ മഹർഷിമാരൊന്നല്ല. ഭഗവാൻ ഉദ്ദേശിക്കുന്നത് ഗൃഹസ്ഥർക്ക് വേണ്ടിയാണ് ഉണ്ടായത്. ആ അർജുനൻ എന്ന് പറയുന്നത് അർജുനൻ ഒരു യോദ്ധാവാണ്. അപ്പൊ യോദ്ധാവിന്റെ ഡ്യൂട്ടി ഉണ്ട്. ആ ഡ്യൂട്ടി ചെയ്യുന്നതോടൊപ്പം നീ എന്നെ ഓർമ്മിക്കുക. അപ്പൊ നമ്മൾ ഗൃഹസ്ഥരെ സംബന്ധിച്ചും ഇതും അതേപോലെ തന്നെയാണ്. നമ്മളെ കുടുംബകാര്യങ്ങളായിട്ട് ചെയ്യുന്നതോടൊപ്പം തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനെ സ്മരിക്കുകയും വേണം. അതാണ് പറയുന്നത്. അടുത്ത ശ്ലോകം. അഭ്യാസയോഗയുക്തേന ചേതസ്സനാനഗാമിന പരം പുരുഷ ദിവ്യം യാതി പാർത്ഥാനു ചിന്തയൻ.
ഇതിൽ പറഞ്ഞ എന്നെ പരമദിവ്യോത്തമ പുരുഷനെ ആരാണ് ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാതെ തുടർച്ചയായി എന്നെ മനസ്സിൽ സ്മരിക്കുന്ന അല്ലയോ പാർത്ത, അയാൾ നിശ്ചയമായി എന്നെ പ്രാപിക്കും. അപ്പൊ അതിന് പറഞ്ഞത് എപ്പോഴും ഭഗവാനെ പ്രാർത്ഥന. നമ്മൾ പറയാം എന്ത് വിട്ടാലും ഭഗവാനെ വിടരുത്. നമ്മൾ ആ ഒരു മൈൻഡ് സെറ്റ് നമ്മളെങ്കിൽ ഉണ്ടായിരിക്കണം. കാരണം ബാക്കിയല്ലാതെ നമുക്കറിയാം അത് നശിക്കുന്ന കാര്യങ്ങളാണ്. ഭഗവാൻ മാത്രമാണ് നമുക്കുള്ളത്. അത് നമ്മളെ സ്വത്ത്. അതാണ് വിശ്വാസം. ആ ലെവലിലേക്ക് നമ്മൾ മാറണം. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അതിലേക്ക് അതിന്റെ മാർഗത്തിലേക്ക് ആദ്യം ഒരു വിശ്വാസം നമ്മൾ നേടിയെടുക്കണം. നമ്മൾ പറയില്ല നമ്മൾ 10th 12th അല്ലെങ്കിൽ ഡിഗ്രി അത് നമ്മൾ പാസ്സാവും. അത് അതിനു വേണ്ടി പിന്നീട് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കണം. ആ ഒരു ലെവല് നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയിരിക്കണം. അതാണ് പറയുന്നത് ആരാണ് ധ്യാനിക്കുന്നത്, ആരാണോ മാർഗത്തിൽ നിന്ന് വ്യതിചലിക്കാത്തത്. ആ മാർഗവും നമുക്ക് വേണം. മനസ്സിലായി? അത് രണ്ടും കൂടെ കടന്നു കഴിഞ്ഞാലോ നമുക്ക് ഭഗവാനെ നമുക്ക് കിട്ടുള്ളൂ. അതാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഭഗവാൻ നാമം ഉരുവിടുന്നതുകൊണ്ട് അതിന്റെ സ്പന്ദനങ്ങൾ സ്രോതങ്ങളിൽ ഉൾപ്പോകുന്നത് കൊണ്ട് കാതും നാവും മനസ്സും പ്രവർത്തന നിരതമാകുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ നാമജപത്തിന് ഇത്ര ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പറഞ്ഞാൽ നമുക്കറിയാം നാവ് എന്ന് പറഞ്ഞ സാധനം ഏറ്റവും ഡേഞ്ചറസ് അല്ലെ. അപ്പൊ നാവിനെ തന്നെ ഭഗവാനെ അർപ്പിക്കണം നമ്മൾ ചെയ്യുന്നത്. ഭഗവാന്റെ നമുക്കറിയാം ഭഗവാന്റെ നാവ് നമ്മള് നമുക്കറിയാം നമ്മളെ ശബ്ദങ്ങള്, അനാവശ്യമായിട്ടുള്ള സംസാരങ്ങള്, അതേപോലെ തന്നെ നമുക്ക് അനാവശ്യമായിട്ടുള്ള ഭക്ഷണങ്ങൾ, ഇത് രണ്ടും ഈ 2 തരത്തിനെയാണ് നമ്മൾ സ്റ്റോപ്പ് ചെയ്യുന്നത്. ആ 2 കാര്യം നാവിന് മാത്രമേ 2 കർമ്മങ്ങളുള്ളൂ അല്ലെ. അപ്പൊ ഈ 2 കാര്യത്തിനും ഭഗവാന് വേണ്ടി നമ്മൾ സമർപ്പിക്കണം. അതാണ് നമ്മൾ ചെയ്യുന്നത്. അത് സമർപ്പണം. അതാണ് നമ്മുടെ ഭക്തിയുത സേവനം എന്ന് പറയുന്നത്. ഈ നാവിനെ തന്നെ ഭഗവാനെ വേണ്ടി ശ്രമിക്കുക. അതിന് നമ്മൾ ആ നാമം ജപിക്കുന്നത് തന്നെ. അങ്ങനെ നാമം ജപിക്കുമ്പോ അടുത്ത കാതാണ്. കാതിൽ കൂടെ നമ്മൾ കേൾക്കണം. അപ്പൊ കാതും നമ്മൾ ഭഗവാന് സമർപ്പിക്കണം. മനസ്സിലായി? പിന്നെ നമ്മൾ മനസ്സിന് അതാണ് സ്മരണ. അത് നമ്മൾ കേൾക്കുകയും ചെയ്യും, പിന്നെ ഭഗവാനെ പറ്റി ചിന്തിക്കുകയും ചെയ്യും. അതാണ് സ്മരണ. ഈ 3 കാര്യങ്ങളായി കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് ഫേസ് എന്ന് പറയില്ല, ഫസ്റ്റ് ഫേസ് കംപ്ലീറ്റ് ആയി. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ അത് തന്നെ ഒരു അതീന്ദ്രിയ ശബ്ദമാണ്. അത് അടുത്ത ലെവൽ. അത് നമുക്ക് അറിയേണ്ട ആവശ്യമില്ല. മനസ്സിലായി? അത് അതീന്ദ്രിയ ലെവലാണെന്ന് ശരിക്കും. അതുപോലെ തന്നെ വലിയ വലിയ ഗുരുക്കന്മാർക്കും അല്ലെങ്കിൽ ആചാര്യന്മാർക്കും അറിയാം അത് അതീന്ദ്രിയ ലെവലാണെന്ന്. നമുക്കത് അറിയണ്ട. നമുക്ക് ഡോക്ടർ പറഞ്ഞില്ലേ പച്ച, മഞ്ഞ, നീല പലതരത്തിലും ഗുളികൾ എഴുതുന്ന അതേതെങ്കിലും നമ്മൾ കഴിക്കുന്നത് മാത്രമേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് പോകേണ്ട ആവശ്യമില്ല. നമ്മൾ മരുന്ന് കഴിക്കുക. അതിന്റെ കാര്യങ്ങൾ ആ ഡോക്ടേഴ്സിന് അറിയാം. നമുക്ക് ആ മരുന്ന് തന്നെ നമ്മൾ അത് കഴിക്കണം. നമുക്ക് അറിയേണ്ടവർക്ക് അതറിയാം. മനസ്സിലായി? ഇപ്പോഴത്തെ കാലത്ത് പറഞ്ഞ പോലെ ഗൂഗിൾ ഉണ്ട്, അതൊക്കെ അടിച്ചു നോക്കി എല്ലാം റിസർച്ച് ചെയ്ത് നോക്കി എടുക്കാം എന്ന് പറഞ്ഞ പോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ഇപ്പൊ അറിയാം, എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാം. അതീന്ദ്രിയതയാണ് അത്. അതീന്ദ്രിയ ലെവലിലേക്ക് നമുക്ക് ഓരോ കാര്യങ്ങൾ. അതിന് ജ്ഞാനയോഗം എന്ന് പറഞ്ഞു. ജ്ഞാനയോഗികൾ എന്ന് പറഞ്ഞാൽ അവർ ഇത് പഠിക്കും. ഇതെന്താണ് എന്ന് പഠിക്കും. ഭക്തിയോഗികൾ അത് പഠിക്കില്ല. ഭഗവാൻ പറഞ്ഞത് കറക്റ്റ് എന്ന് വെച്ചിട്ട് ഡോക്ടർ നിന്ന് മരുന്ന് അങ്ങോട്ട് കഴിക്കും. ചിലവർ അങ്ങനെയല്ല അതിരുന്ന് റിസർച്ച് ചെയ്യും. അതാണ് ജ്ഞാനയോഗികൾ എന്ന് പറയുന്നത്. അവര് റിസർച്ച് ചെയ്ത് ലാസ്റ്റ് എന്താ അവർക്ക് മനസ്സിലാവുമ്പോൾ ആ മരുന്ന് അവർ കഴിക്കും. അത്രേ ഉള്ളൂ. അപ്പൊ ജ്ഞാനയോഗികള് ലാസ്റ്റ് ആ മരുന്ന് കഴിക്കും. നമ്മൾ സാധാരണ ഡോക്ടറെ വിശ്വാസമുള്ള വ്യക്തികൾ ആദ്യമേ തന്നെ മരുന്ന് കഴിക്കും. അതാണ് അതിന്റെ ഡിഫറൻസ്. ജീവാത്മാക്കൾ തങ്ങളാണെന്ന് പരമാസാധകരാണെന്ന് അവർ ചിന്തിക്കുന്നു. പക്ഷെ അതല്ല വാസ്തവം. പരമപുരുഷനായ ഭഗവാനാണ് ഉത്കൃഷ്ടനായ പരമ ആസാദകൻ. അപ്പൊ നമ്മൾ നമുക്ക് എന്തുകൊണ്ട് ആസാദന ശേഷി വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാന്റെ ഒരു അംശമാണ് ശരിക്കും അല്ലെ. അപ്പൊ ഭഗവാനെ പറ്റിപ്പറ്റുള്ള ആഗ്രഹങ്ങൾ നമ്മളിൽ ഉള്ളിലുണ്ടാവും. അതാണ് ആസ്വാദനം. പക്ഷെ നമുക്കൊരു കാര്യത്തിൽ മനസ്സിലാവണം. അതാണ് നമ്മുടെ പ്രോബ്ലം. നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാലോ ഭഗവാനാണ് ഇതിന്റെ എല്ലാത്തിന്റെ ശക്തിയാണ്, നമ്മൾ അതിന്റെ ഒരു അംശം മാത്രമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ഈ പ്രശ്നമില്ല. അത് നമ്മൾ പറയുമ്പോഴൊക്കെ വളരെ ഈസിയാണ്. ഇത് പറയാനൊക്കെ വളരെ എളുപ്പമാണ്. നമുക്കത് പെട്ടെന്ന് കഴിയില്ല. അതെന്ന് പറയുന്നത് ദേവീഹേഷി ഗുണമായ മമ്മായ ദുരന്തയ എന്ന് ഭഗവാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ അത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഈ ഭൗതിക പ്രകൃതിയെ നിന്ന് രക്ഷപ്പെടാ എന്ന് പറഞ്ഞു. അതും എന്റെ ഒരു ശക്തിയാണ്. ആ ശക്തിയിൽ നിന്ന് രക്ഷപ്പെടാ എന്ന് പറഞ്ഞത് അത്ര ഈസി ഉള്ളതല്ല. കാരണം അത്രയാണ് ഭൗതികമായിട്ടുള്ള ഒരു ആസക്തി. ഇപ്പൊ നമ്മൾ തന്നെ ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലോകമായി നമ്മൾ വേറെ ഇടത്തേക്ക് പോകും അല്ലെ. അതാണ് ഭൗതിക പ്രകൃതിയുടെ ശക്തി എന്ന് പറഞ്ഞാൽ. അതിൽ നിന്ന് പെട്ടെന്ന് പറ്റില്ല. അതാണ് നമ്മൾ ഇനീഷ്യലായിട്ട് നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ ലെവലിൽ നമ്മൾ ഈ നാമങ്ങൾ ജപിച്ച് പതുക്കെ നമുക്ക് ഉയർന്നു വരാൻ പറ്റും. ചിലപ്പോൾ ഈ ജന്മല്ല, എത്ര ജന്മം നമുക്കറിയില്ല. പക്ഷെ പറയണെന്ന് വെച്ചാൽ ജന്മങ്ങൾ എന്തായാലും കുറവായിരിക്കുന്നതാണ് ആചാര്യന്മാർ നമുക്ക് പറഞ്ഞു തരുന്നത്. നിരന്തരം കൃഷ്ണനെ പറ്റി ചിന്തിച്ചു കൊണ്ടിരുന്നാൽ നമുക്ക് കൃഷ്ണന്റെ ഇതുപോലുള്ള രൂപം ലഭിക്കാവുന്നതാണ്. അതെന്ന് പറഞ്ഞു ഭഗവാനെ പറ്റിയായ രൂപം ലഭിക്കുക എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് മുക്തികൾ തന്നെ 5 തരം മുക്തി ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ 5 തരം മുക്തികളിൽ ഒരു മുക്തി എന്ന് പറഞ്ഞത് ഭഗവാന്റെ സ്വരൂപം തന്നെ, ഭഗവാന്റെ ചതുർഭുജ രൂപം തന്നെ നമുക്ക് ലഭിക്കും. വൈകുണ്ഠ ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെയുള്ള എല്ലാവരും ഭഗവാനെ പോലെ തന്നെ രൂപമുള്ളവരായിരിക്കും എന്ന് പറയുന്നത്. ചതുർഭുജ രൂപമായിരിക്കും അവിടുത്തെ എല്ലാ ജീവാത്മാക്കൾക്ക്. ആ രൂപം തന്നെ നമുക്ക് ലഭിക്കും. 5 മുക്തികളിൽ ഒരു മുക്തിയാണ് സാരൂപ്യം എന്ന് പറഞ്ഞു. ഭഗവാന്റെ രൂപം തന്നെ ലഭിക്കുന്ന മുക്തിയുണ്ട്. ശരിക്കും ഭക്തന്മാരെന്ന് പറയുമ്പോൾ അൾട്ടിമേറ്റ്, ഇപ്പൊ നമ്മളെ ലെവലൊന്നും അല്ലാതെ അൾട്ടിമേറ്റ്
ഭക്തന്മാരെന്ന് പറഞ്ഞാൽ അതിന്റെ അപ്പുറത്തേക്കാണ് അവർ ചിന്തിക്കുക. അത് അൾട്ടിമേറ്റ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സേവനം മാത്രമായിരിക്കും. അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞ ചില കുട്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് തന്നെ അവർ ജീവിത ലക്ഷ്യമായിരിക്കും. അവർ അതിൽ വേറെ ജോലിയോ കാര്യങ്ങളോ അല്ല, അവരുടെ ജീവിതം മുഴുവൻ അതിന് മാത്രമായിരിക്കും അല്ലെ. അപ്പൊ അതാണ് ആ ഡിഫറൻസ് ആണ്. ഭക്തന്മാരിലും അങ്ങനെ തന്നെയായിരിക്കും. ഓക്കെ, അപ്പൊ 18 അപ്പൊ നമുക്ക് നിർത്താം. 8 മണി 10 മണിയായില്ലേ. ശരി മാതാജി. ഹരേ കൃഷ്ണ. വഞ്ചകൽപത രൂപച്ച കൃപാസിന്ദേവച്ച പതിനം ഭാവനേഭ്യ വൈഷ്ണവേഭ്യ നമാനന്ദ കോടി വൈഷ്ണവ ഭക്തർക്ക് പ്രഭാതിക്ക് ജയ് ഗുരുദേവക്ക് ജയ്. ഹരേ കൃഷ്ണ. പ്രണാമം എല്ലാവർക്കും. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം ഇന്ന് പറഞ്ഞ ക്ലാസ്സിൽ. ഇതില് ഇന്നത്തെ ഏറ്റവും ശ്ലോകത്തിൽ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ശ്ലോകമാണ് അന്ധകാലച്ച മാമയവ. അതെപ്പോഴും നമ്മൾ മനസ്സിലുണ്ടാവുക ആ ശ്ലോകം. അവസാനം ജീവിതത്തിന്റെ അവസാനം ഭഗവാന്റെ നാമം ജപിച്ചാൽ ഭഗവാന്റെ ലോകത്തെത്തും. അത് ഭഗവാൻ പറഞ്ഞ ശ്ലോകമാണ്. നമ്മളെ ഇപ്പൊ 7ാമത്തെ 8 8ാമത്തെ 5ാമത്തെ ശ്ലോകം. 5ാമത്താണെന്ന് തോന്നുന്നു. 5ാമത്തെ ശ്ലോകം. ഓക്കെ, 8 5ാമത്തെ ശ്ലോകമാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ശ്ലോകം. അതാണ് ഇന്നത്തെ ക്ലാസ്സിന്റെ ഇമ്പോർട്ടൻസ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം, അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ചെയ്യാം. ഞാൻ മാതാജി ക്ലോസ് ചെയ്തോട്ടെ. ക്ലോസ് ചെയ്തല്ലോ പ്രഭു. 14. ഹരേ കൃഷ്ണ പ്രഭു.